രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിത്യനാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ശ്രീ രാധാ ഗോവിന്ദ്. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, ഗുണത്രയ വിഭാഗ യോഗമാണ് എടുക്കുന്നത്. 3 ഗുണങ്ങൾ ഒരു മനുഷ്യനെ ഭൗതിക പ്രകൃതിയിൽ എങ്ങനെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു എന്നാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറയുന്നത്. സത്വം, രജസ്, തമസ്, ഈ 3 ഗുണങ്ങളുടെ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ എങ്ങനെയാണ് കാണപ്പെടുന്നത്? കാരണം കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറയുകയുണ്ടായി, ആത്മാവ് കർമ്മം ചെയ്യുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങളും ആത്മാവിനെ ബാധിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. 13ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുകയുണ്ടായി. 13ാമത്തെ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നത് ക്ഷേത്രം എന്നാൽ എന്താണ്, ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് വിളിക്കുന്നു. ആ ക്ഷേത്രത്തെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ആ ക്ഷേത്രജ്ഞന്മാർ 2 പേരുണ്ട്, ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവ് താൻ വസിക്കുന്ന ശരീരത്തെ കുറിച്ചുള്ള അറിവ് മാത്രമേ ഉള്ളൂ. എന്നാൽ പരമാത്മാവിന് എല്ലാ ശരീരങ്ങളിലും വസിക്കുന്നത് കൊണ്ട് എല്ലാ ശരീരത്തെ കുറിച്ചും ഓരോ ജീവാത്മാവിന്റെയും ഭൂതം, ഭാവി, വർത്തമാനം ഇവയെല്ലാം തന്നെ അറിയാം. അതുകൂടാതെ ജ്ഞാനം എന്നാൽ എന്ത് എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. ആരെയാണ് നമ്മൾ അറിവിലൂടെ മനസ്സിലാക്കേണ്ടത് എന്നും ഭഗവാൻ പറയുകയുണ്ടായി. അങ്ങനെ ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, പരമാത്മാവ് ഇവ തമ്മിലുള്ള ബന്ധം, എങ്ങനെ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ ബന്ധനസ്ഥനാക്കപ്പെടുന്നു എന്നെല്ലാം ഭഗവാൻ പറയുക. അതിൻ്റെ ഒപ്പം ഭഗവാൻ പറഞ്ഞത് ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ ഭൗതിക ശരീരം എടുക്കുന്നുണ്ടെങ്കിലും കർമ്മം ചെയ്യുന്നതെല്ലാം തന്നെ ശരീരമാണ്. എങ്ങനെയാണ് ജഡവസ്തുവായിട്ടുള്ള ആ ശരീരം കർമ്മം ചെയ്യുന്നത്? 3 ഗുണങ്ങൾ ശരീരത്തെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു എന്ന് ഭഗവാൻ പറയുകയുണ്ട്. അപ്പോൾ ആ 3 ഗുണങ്ങളുടെ സ്വാധീനത്തിൽ എങ്ങനെയായിരിക്കും ശരീരം പ്രവർത്തിക്കുക? കാരണം ശരീരം വെറുമൊരു ജഡവസ്തുവാണ്. ജീവാത്മാവാണെങ്കിലോ, ജീവാത്മാവ് ആധ്യാത്മികനായതുകൊണ്ട് ഈ ഭൗതിക തലത്തിൽ ഭൗതിക ശരീരം ജീവാത്മാവിനുണ്ടെങ്കിലും ആ ശരീരത്തെ പ്രവർത്തിപ്പിക്കാനുള്ള ശക്തി ജീവാത്മാവിനില്ല. ജീവാത്മാവിന് ആഗ്രഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ജീവാത്മാവിനെന്നാൽ തന്റെ സ്വന്തം സ്വരൂപസ്ഥിതിയിൽ, ആധ്യാത്മികമായ അവസ്ഥയിൽ
ജീവാത്മാവിന് എല്ലാം തന്നെ ചെയ്യാനുള്ള, സ്വയം ചെയ്യാനുള്ള കഴിവുണ്ടാകും. പക്ഷേ ഭൗതിക തലത്തിലേക്ക് വന്നിരിക്കുന്നു. ഭൗതികമായിട്ടുള്ള ഈ ശരീരമാണ് ഞാൻ എന്നുള്ള അജ്ഞാനം നിറഞ്ഞ ഒരു അവബോധത്തിലാണ്. തന്റെ സ്വന്തം സ്വരൂപസ്ഥിതിയിലല്ല, തനിക്കൊരു ഉടുപ്പാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജീവാത്മാവ് എങ്ങനെ പ്രവർത്തിക്കും? ജീവാത്മാവിന് സ്വയം ഇവിടെ പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ ശരീരത്തെ നിർബന്ധിച്ച് പ്രവർത്തിപ്പിക്കാനോ ഒന്നും തന്നെയില്ല, കഴിവില്ല. പിന്നെയോ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ 3 ഗുണങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ജഡവസ്തുവായ ശരീരത്തിനാണെങ്കിൽ സ്വയം പ്രവർത്തിക്കാൻ സാധ്യമല്ല. അങ്ങനെ വരുമ്പോൾ എങ്ങനെ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ എങ്ങനെ സാധിപ്പിക്കുന്നു? കാരണം ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നിരിക്കുന്നത് തന്നെ സ്വന്തം ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനാണ്. തനിക്കും ഭഗവാനെ പോലെ എൻജോയർ ആകണം, എല്ലാം ആസ്വദിക്കണം, സ്വയം ആസ്വദിക്കണം. ആധ്യാത്മിക ലോകത്തിൽ ഭഗവാനാണ് ഭോക്താവ്. എല്ലാ ജീവാത്മാക്കളുടെയും ഭക്തിയുത സേവനങ്ങളുടെ ഭോക്താവ് ഭഗവാനാണ്. എന്നാൽ ജീവാത്മാവിന് സ്വയം ആഗ്രഹം ഉണ്ടാകുന്നു, എനിക്കും ഭഗവാനെ പോലെയാകണം, എനിക്കും എല്ലാം സ്വയം അനുഭവിക്കണം. പക്ഷെ ആധ്യാത്മിക തലത്തിൽ അതിനുള്ള അവസരമില്ല. കാരണം അവിടെ ഭഗവാനാണ് യജമാനൻ, ഭഗവാനാണ് ഭോക്താവ്. അവിടെ ഒരു ഭഗവാൻ മാത്രമേ ഉള്ളൂ, എൻജോയർ ആയിട്ട് ഒരാൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരെല്ലാവരും തന്നെ ഭഗവാന്റെ സേവകരാണ്. അങ്ങനെയുള്ളപ്പോൾ ഭഗവാനെ പോലെ സ്വയം എല്ലാം ആസ്വദിക്കണം എന്ന് പറയുമ്പോൾ ജീവാത്മാവിന് അങ്ങനെയുള്ള തന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കാനായിട്ടാണ് ഈ പ്രത്യേകമായിട്ടുള്ള ഒരു ലോകത്തെ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ശരി, അപ്പോൾ ഇവിടെ വന്നിട്ട് ജീവാത്മാവിന് സ്വയം ആസ്വദിച്ചുകൂടെ? എന്തിന് ഭഗവാൻ ഗുണങ്ങളെയെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ, ജീവാത്മാവിന് ആധ്യാത്മിക ലോകത്തിൽ മാത്രമേ തന്റെ ആധ്യാത്മികമായിട്ടുള്ള കഴിവുകളെ പ്രകടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ആധ്യാത്മിക ലോകത്തിൽ ഭഗവാനോട് ഒന്നിച്ചിരിക്കുമ്പോൾ മാത്രമേ ഭഗവാൻ തന്റെ യജമാനനാണ് എന്നുള്ള ആ യഥാർത്ഥമായിട്ടുള്ള സത്യമായിട്ടുള്ള അറിവോടുകൂടി ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ ജീവാത്മാവിന് തന്റെ സ്വരൂപസ്ഥിതിയെ പ്രകടമാക്കാൻ സാധിക്കുകയുള്ളൂ. ജീവാത്മാവിന്റെ സ്വരൂപസ്ഥിതിയാണ് ഭഗവാന്റെ ദാസനാണ് താൻ എന്നുള്ള അറിവ്. അതാണ് യഥാർത്ഥത്തിലുള്ള ജീവാത്മാവിന്റെ ധർമ്മം, അതാണ് ജീവാത്മാവിന് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം. എന്നാൽ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവാത്മാവിന് സ്വയം ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹമാണ്. തന്റെ യഥാർത്ഥ സ്വരൂപസ്ഥിതിയിലാണെങ്കിൽ ജീവാത്മാവിന് സ്വയം ആസ്വദിക്കാൻ സാധ്യമല്ല. കാരണം ജീവാത്മാവിന്റെ യഥാർത്ഥ സ്വരൂപസ്ഥിതി എന്നുള്ളത് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. സ്വയം ആസ്വദിക്കാനുള്ള ആഗ്രഹം വരുമ്പോൾ തന്നെ ജീവാത്മാവ് തന്റെ യഥാർത്ഥ സ്വരൂപസ്ഥിതിയെ കളഞ്ഞു കുളിച്ചിരിക്കുന്നു. യഥാർത്ഥ സ്വരൂപസ്ഥിതിയിൽ നിന്ന് ജീവാത്മാവ് പുറത്തേക്ക് വന്നിരിക്കുന്നു. അങ്ങനെയുള്ള അവസ്ഥയായതുകൊണ്ടാണ് തന്റെ യഥാർത്ഥ സ്വരൂപസ്ഥിതിയെ മറക്കാതെ ജീവാത്മാവിന് സ്വയം ഒരിക്കലും ആസ്വദിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ജീവാത്മാവിന്റെ യഥാർത്ഥ സ്ഥിതിയെ മറന്നുകൊണ്ട് ജീവാത്മാവിന് പ്രത്യേകമായിട്ട് ഒരു ലോകം ഭഗവാൻ സൃഷ്ടിക്കുന്നു. അവിടെ സ്വയം താൻ യജമാനനാകാനായിട്ട് പ്രയത്നിക്കുകയാണ് ഓരോ ജീവാത്മാവും ചെയ്യുന്നത്. കാരണം ആഗ്രഹങ്ങൾ, ജീവാത്മാവിനെ പല വിധത്തിലും തനിക്ക് പലതും ആസ്വദിക്കണമെന്നുള്ള ആഗ്രഹങ്ങൾ. അപ്പോൾ ആ ആഗ്രഹങ്ങൾ തീർക്കാനായിട്ട് ഭഗവാൻ ഇവിടെ ഒരു പ്രപഞ്ചം സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. എന്നാൽ ജീവാത്മാവ് ഈ പ്രപഞ്ചത്തിൽ ഒരു ഏലിയനാണ്. കാരണം തന്റെ സ്വന്തം ധാമമല്ല ഇത്, ഒരു പ്രത്യേക ധാമമാണ്. ഇവിടെ തന്റെ സ്വന്തം ആധ്യാത്മികമായ കഴിവുകളെ കൊണ്ട് ഇവിടെ പ്രദർശിപ്പിക്കാനായിട്ട് സാധ്യമല്ല. അങ്ങനെ വരുമ്പോൾ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ എങ്ങനെ സാധിപ്പിക്കും? അതിന് ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാനാണ് ഭഗവാൻ ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ കൊണ്ട്, കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു, 24 മൂലകങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആവരണം ജീവാത്മാവിന്, ഒരു മെഷീനെ തന്നിരിക്കുന്നു. ആ മെഷീൻ ഉപയോഗിച്ച് ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിക്കുക. പക്ഷെ ആ മെഷീൻ, ശരീരം ഒരു ജഡവസ്തുവാണ്. അതിനെ കൊണ്ട് എങ്ങനെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും ജീവാത്മാവിന്? അപ്പോൾ അതിന് ഭഗവാൻ 3 ഗുണങ്ങളെ തന്നിരിക്കുന്നു. കാരണം ജീവാത്മാവിന് പല വിധത്തിലുള്ള ആഗ്രഹങ്ങളാണ് ഉണ്ടാകുന്നത്. ആ ഓരോ ആഗ്രഹങ്ങളെയും ഓരോ തലത്തിൽ ജീവാത്മാവിന് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് പല വിധത്തിലുള്ള 3 ഗുണങ്ങളെ ഭഗവാൻ തന്നിരിക്കുന്നു. പലതും എൻജോയ് ചെയ്യാനായിട്ട് ജീവാത്മാവ് ആഗ്രഹിക്കുന്നു.
അതിന് പല വിധത്തിലുള്ള ശരീരങ്ങളെ തന്നിരിക്കുന്നു. കാരണം മനുഷ്യന്റെ ശരീരത്തിന് പരിമിതികളുണ്ട്. മനുഷ്യന്റെ ശരീരത്തിൽ ചില പ്രത്യേകമായിട്ടുള്ള ആഗ്രഹങ്ങളെ സാധിപ്പിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ജീവാത്മാവിന് അനേകം ആഗ്രഹങ്ങൾ വരുമ്പോൾ ആ ഓരോ ആഗ്രഹങ്ങളും നമ്മൾ ഇപ്പോൾ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന പല വിധത്തിലുള്ള ശരീരങ്ങളിലൂടെ ജീവാത്മാവ് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ട ഇവിടെ എല്ലാം സുഖമാണ്, നമ്മൾ ഇവിടെ ആസ്വദിക്കുകയാണ് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും ഭഗവാൻ പറയുന്നു ആധ്യാത്മിക ലോകവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ദുഃഖാലയമാണ്, ഇത് അശാശ്വതവുമാണ്, ഇത് ദുഃഖാലയം മാത്രമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം നമ്മൾ സുഖമുണ്ട് എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദുഃഖം വന്നു കഴിഞ്ഞിരിക്കും പുറകെ. ഇവിടെ എല്ലായ്പ്പോഴും ദുഃഖം മാത്രമാണ് ഉള്ളത് എന്നാണ് ഭഗവാൻ പറയുന്നത്. കൂടാതെ ശാശ്വതമല്ലാത്തതും. കാരണം ജീവാത്മാവിന് അനേകം ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ട് ആ ആഗ്രഹങ്ങളെ എല്ലാം ഒന്നിനു പുറകെ ആയിട്ട് ആഗ്രഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ ആഗ്രഹങ്ങളെല്ലാം തന്നെ പല വിധത്തിലുള്ളതാണ്, പല ടൈപ്പിലുള്ളതാണ്. അതിന് പല ശരീരങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്ത് ചെയ്യുന്നു? ശരീരങ്ങൾ മാറി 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 ജീവാത്മാവ് അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു സുഖദുഃഖങ്ങളായിട്ട്. അതിനോടൊപ്പം സുഖം ആസ്വദിക്കാൻ തുടങ്ങുവാനായിട്ട് എന്ത് ചെയ്യുന്നു? പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ വീണ്ടും ഒരു ശരീരം, ആ ശരീരത്തിലും കർമ്മങ്ങൾ ചെയ്യുന്നു, ആ കർമ്മങ്ങൾ അനുഭവിക്കാൻ വീണ്ടും ഒരു ശരീരം. അങ്ങനെ തുടർച്ചയായിട്ട് ജീവാത്മാവിന് അനേകം ശരീരങ്ങളെ മാറിക്കൊണ്ടേയിരിക്കേണ്ടതായിട്ട് വരുന്നു. കൂടാതെ പക്ഷെ ഭഗവാൻ പറയുന്നത് ഇതൊന്നും തന്നെ ജീവാത്മാവല്ല ചെയ്യിക്കുന്നത്. ജീവാത്മാവിന് ആഗ്രഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. കർമ്മം ചെയ്യുന്നത് മുഴുവനും ശരീരമാണ്. എന്നാൽ ശരീരം ജഡവസ്തുവല്ലേ? അപ്പോഴാണ് ഗുണങ്ങൾ വരുന്നത്. സത്വം, രജസ്, തമസ്, ഈ 3 ഗുണങ്ങൾ ജീവാത്മാവിനെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നു. മനസ്സിൽ പ്രത്യേകമായ ആഗ്രഹങ്ങളെ വളർത്തുന്നതും അതിനനുസരിച്ച് ബുദ്ധി ഉപയോഗിച്ച് ശരീരത്തെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും എല്ലാം തന്നെ ഈ 3 ഗുണങ്ങളാണ് എന്നാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അങ്ങനെ ആ ഗുണങ്ങളുടെ സ്വാധീനത്തിൽ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ ശരീരം പ്രത്യേകമായിട്ട് ഓരോന്നോരോന്നായിട്ട് ചെയ്ത് അനുഭവിക്കാനായിട്ട് ശരീരം അനുഭവിക്കുന്നു. പക്ഷേ ശരീരമാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്, ഗുണങ്ങൾ കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു എന്നുണ്ടെങ്കിൽ കർമ്മഫലങ്ങൾ എങ്ങനെ ജീവാത്മാവിനെ ബാധിക്കുന്നു? കാരണം ജീവാത്മാവ് ശരീരബോധത്തിലായതുകൊണ്ട് തന്റെ സ്വന്തം ആ വ്യക്തിത്വത്തെ ജീവാത്മാവ് മറന്നു പോയിരിക്കുകയാണ്. ഇവിടെ ഏത് ജന്മത്തിൽ ഏത് ശരീരം സ്വീകരിക്കുന്നുവോ താൻ ആ ശരീരമാണ് എന്നുള്ള മിഥ്യ അവബോധം ഉള്ളത് കൊണ്ട് ആ ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും പ്രതിഫലം അല്ലെങ്കിൽ പ്രതിഫലനം അല്ലെങ്കിൽ പ്രതികരണം ജീവാത്മാവിന് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ഈ ഗുണങ്ങളെ മറികടക്കാതെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് ജീവാത്മാവിന് മോചനമില്ല. സത്വം, രജസ്, തമസ്, ഈ 3 ഗുണങ്ങൾ ദേവി ഹേഷ ഗുണമയി മമമായ ദുരത്യയ, വളരെയധികം കഠിനമാണ് അതിനെ മറികടക്കുക എന്നുള്ളത്. അപ്പോൾ ഈ അധ്യായത്തിലൂടെ ഭഗവാൻ ആ ഗുണങ്ങള് എങ്ങനെ ജീവാത്മാവിനെ കർമ്മം ചെയ്യാൻ, ഏതെല്ലാം വിധത്തിൽ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു, അങ്ങനെ ജീവാത്മാവ് എങ്ങനെയെല്ലാമാണ് ബന്ധനത്തിലാക്കപ്പെടുന്നത്, അതിൽ നിന്നുള്ള മോചനം എന്താണ്. 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങളിൽ ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനവും, 5 മുതൽ 9 വരെയുള്ള ശ്ലോകങ്ങളിൽ ത്രിഗുണങ്ങളാൽ ശുദ്ധ ആത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരണം, 10 മുതൽ 13 വരെ ഒരു വ്യക്തിക്കുള്ളിലെ ഗുണത്തിന്റെ മേൽക്കോയ്മയെ തിരിച്ചറിയുന്നു, 14 മുതൽ 18 വരെ ഗുണങ്ങൾക്കുള്ളിലെ പ്രവർത്തനങ്ങളും മരണവും, 19 മുതൽ 27 വരെ ആ ഗുണങ്ങൾക്ക് അതീതമാകുന്നത് എങ്ങനെ എന്ന് പറയും. ഒന്ന് മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങളിൽ ജീവാത്മാക്കൾക്ക് എങ്ങനെ മുക്തി ലഭിക്കാം, എങ്ങനെ ബന്ധനത്തിലാകുന്നു, അതിന്റെ കാരണങ്ങളാണ് ഭഗവാൻ പറയുന്നത്.
ശ്രീ ഭഗവാൻ ഉവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാഃ. ശ്രീ പരമദിവ്യോത്തമ പുരുഷൻ പറയുന്നു, ഏതൊന്നറിഞ്ഞുകൊണ്ടാണോ ഋഷികളെല്ലാം പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പോൾ മുൻകാലങ്ങളിലെ ഋഷിമാരെല്ലാവരും മുക്തരായിട്ടുള്ളത്, ഈ ഭൗതികതയിൽ നിന്ന് മോചനം അവർക്ക് ലഭിച്ചിട്ടുള്ളത് ഏത് ജ്ഞാനം കരസ്ഥമാക്കിയിട്ടാണോ ആ ജ്ഞാനത്തെ കുറിച്ചാണ് ഭഗവാൻ പറയാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ അധ്യായം മുതൽക്ക് 13 മുതലുള്ള അധ്യായങ്ങൾ ജ്ഞാനയോഗമാണ്. ആധ്യാത്മിക ജ്ഞാനത്തെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ ശരീരത്തെ കുറിച്ച്, ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവിനെ, പരമാത്മാവിനെ കുറിച്ച്, അവർ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച്, എങ്ങനെ ജീവാത്മാവ് പല ശരീരങ്ങൾ എടുത്തുകൊണ്ട് ഇവിടെ കഷ്ടപ്പെടുന്നു എന്നതിനെ കുറിച്ച്, ഗുണങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു, അതിൽ ഇതെല്ലാം ഒരു മനുഷ്യൻ മനസ്സിലാക്കുന്നത് എങ്ങനെ, ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനദൃഷ്ടി ഉണ്ടെങ്കിൽ മാത്രമേ, ജ്ഞാനം കരസ്ഥമാക്കിയാൽ മാത്രമേ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവ് ലഭിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. ഭൗതിക പ്രപഞ്ചത്തിൽ ഓരോ ജീവനും എങ്ങനെ പ്രത്യേകമായിട്ട് പെരുമാറുന്നു, എങ്ങനെ കഷ്ടപ്പെടുന്നു, എങ്ങനെ സുഖിക്കുന്നു, ഇതെല്ലാം തന്നെ ഈ ആധ്യാത്മികമായ അറിവിന്റെ വെളിച്ചത്തിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്ന ജ്ഞാനം എന്നുള്ളത് മുക്തിയിലേക്കുള്ള വഴിയാണ്. ആ മുക്തി ലഭിക്കാൻ വേണ്ടിയിട്ട് ഏതറിവാണോ നമുക്ക് ലഭിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ, നമ്മൾ ബന്ധനത്തിലാകുവാനുള്ള കാരണം എന്താണ് എന്ന് അറിഞ്ഞാൽ മാത്രമല്ലേ അതിൽ നിന്നുള്ള മോചനം അല്ലെങ്കിൽ മുക്തിക്കുള്ള വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാൻ പറയാൻ പോകുന്നത്, എങ്ങനെ ജീവാത്മാവ് ബന്ധനത്തിലാക്കപ്പെടുന്നു, അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതോടുകൂടി മുക്തിയിലേക്കുള്ള വഴി. അപ്പോൾ ബന്ധനത്തിലാക്കപ്പെടാനുള്ള കാരണം എന്ത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കിയാൽ അതിൽ നിന്നുള്ള മോചനം എന്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ പരിപൂർണതയിലേക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ മുക്തിയിലേക്ക് വേണ്ടുന്ന സർവോത്കൃഷ്ടമായിട്ടുള്ള ജ്ഞാനമാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. ഇദം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ സർഗേപി നോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അപ്പോൾ ഈ മുക്തനാകുവാനായിട്ട് ഏതറിവാണോ വേണ്ടത്, ആ അറിവ് സമ്പാദിച്ചു കഴിഞ്ഞാൽ, അതിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ, ആ അറിവ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പരിശീലനം തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരിക്കലും അതിൽ നിന്ന് പിൻവാങ്ങാതിരുന്നു കഴിഞ്ഞാൽ, ഭഗവാന്റേതിന് സമാനമായിട്ടുള്ള അതീന്ദ്രിയമായ ഭാവത്തെ, അതായത് ആ ജീവാത്മാവിനും ഭഗവാനും ഗുണങ്ങളിൽ ഒന്ന് തന്നെയാണ്. സത്യചിത്ത ആനന്ദ വിഗ്രഹമാണ് ഭഗവാൻ. ഭഗവാനിൽ എല്ലാ ഗുണങ്ങളും അതിന്റെ പരിപൂർണ അവസ്ഥയിലുണ്ട്. എന്നാൽ ജീവാത്മാവും സത്യചിത്ത ആനന്ദമായിട്ടുള്ള അവസ്ഥയിലാണ്, ആധ്യാത്മികമായ സ്ഥിതിയിൽ. ഭഗവാന്റെ ഗുണങ്ങളെല്ലാം തന്നെ സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളത്തിലും എങ്ങനെ സമുദ്രത്തിന്റെ ജലത്തിന്റെ ഗുണങ്ങളുണ്ടോ അതുപോലെ ജീവാത്മാവിലും കാണപ്പെടുന്നു. അപ്പോൾ ആ ആധ്യാത്മികമായിട്ടുള്ള അതീന്ദ്രിയ അവസ്ഥയെ ജീവാത്മാവിനെ പ്രാപിക്കാൻ കഴിയും, ഭൗതിക ശരീരബോധത്തിൽ നിന്ന് മുക്തി നേടാൻ കഴിയും എന്നാണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെയാണെങ്കിൽ ഈ ആധ്യാത്മിക ജ്ഞാന മുക്തിയിലേക്കുള്ള വഴി എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങനെ ഉറച്ചു നിൽക്കണം. ആ അറിവ് കരസ്ഥമാക്കി അത് നമ്മൾ പരിശീലിക്കണം. ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയില്ല, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും പുനർജന്മം വീണ്ടും ഉണ്ടാകുന്നില്ല. കൂടാതെ പ്രളയകാലത്ത് ബ്രഹ്മാവ് മുതൽക്കുള്ള എല്ലാ ജീവജാലങ്ങളും അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുമ്പോൾ എങ്ങനെ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഇല്ലാതാകുന്നു, ആ സമയത്ത് ആകുല ചിത്തനാകുന്നില്ല. കാരണം ഒരിക്കലും ആ പ്രളയം വരുമ്പോൾ ആ ജീവാത്മാവിന് വീണ്ടും അവ്യക്തതയിലേക്ക് പോകേണ്ടതായിട്ടും വരുന്നില്ല. കാരണം തീർച്ചയായിട്ടും ആ ജീവാത്മാവിന് തന്റെ സ്വരൂപസ്ഥിതിയിൽ തന്നെ ഇരിക്കുവാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭാഗവതത്തിലെ കഥയാണ്. നിമി മഹാരാജാവ് ഒരു ഭഗവാൻ വിഷ്ണുവിനെ
സന്തോഷിപ്പിക്കാനുള്ള ഒരു യത്നം ചെയ്യുന്ന സമയത്ത് നവയോഗീന്ദ്രന്മാർ 9 യോഗികളുണ്ട്. അവർ ഋഷഭരാജാവിന്റെ മക്കളാണ്. 9 പേർ. ഋഷഭരാജാവിന് 100 മക്കൾ ഉണ്ടായിരുന്നു. അതിൽ 9 പേർ യോഗികളായി എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായിട്ടുള്ള അഷ്ടാംഗ യോഗം പരിശീലിച്ച് അവർ അപൂർണമായിട്ടുള്ള സിദ്ധികളെല്ലാം കൈവരിക്കുകയും അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. അവർക്ക് ഇഷ്ടമുള്ള ദിക്കിലേക്ക് സഞ്ചരിക്കാൻ, ആകാശമാർഗേണ സഞ്ചരിക്കാനും എപ്പോഴും ആധ്യാത്മികതയിൽ തന്നെ ഇരിക്കുവാനും പൂർണ്ണമായ ജ്ഞാനം അവർക്ക് കൈവരികയും ചെയ്തു. അപ്പോൾ ആ നവയോഗീന്ദ്രന്മാർ നിമി രാജാവിന്റെ ആ സത്രത്തിലേക്ക് വരികയും അദ്ദേഹത്തിന് ആധ്യാത്മിക ജ്ഞാനം പകർന്നു കൊടുക്കുകയും ചെയ്തു. അതിന്റെ കാര്യമാണ് ആ പടമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വിഷ്ണു ലോകത്തിൽ ഭഗവാൻ വിഷ്ണുവിനോടൊപ്പം അദ്ദേഹത്തിന്റെ സഹചാരരായിട്ട് തീരാം എന്ന് ഇവിടെ കാണിച്ചിരിക്കുന്നു. അപ്പോൾ ഈ അധ്യായം മനസ്സിലാക്കുന്നതിലൂടെ കൃഷ്ണനെ പോലെ മുക്തിയും അതീന്ദ്രിയ സ്വഭാവവും കൈവരിക്കാൻ ഒരാളെ സഹായിക്കുന്നു. ഈ ജ്ഞാനം നേടിയത് കൊണ്ടാണ് അനേകം ഋഷിവര്യന്മാർ പരിപൂർണതയിൽ എത്തിയത്. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നു ഭൗതിക പ്രകൃതി എന്നുള്ള ദുർഗാദേവി. ആ ദുർഗാദേവിയാണ് നമ്മുടെ പ്രകൃതിയെ എല്ലാം സംരക്ഷിക്കുന്നത്. ദുർഗാദേവിയാണ് കൺട്രോളർ. പക്ഷെ ആ ദുർഗാദേവി ഭഗവാൻ വിഷ്ണുവിന്റെ സഹായകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ദേവി, ഗുണമയി ദേവി ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. പ്രഭുപാദ ഇവിടെ പറഞ്ഞിരിക്കുന്നു, തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചാൽ മനുഷ്യൻ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യനാകും. അയാൾ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളിൽ നിന്ന് മോചിതനാകും. ഭൗതിക ലോകത്തിൽ നമുക്ക് കിട്ടുന്ന അറിവെന്തും പൊതുവെ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാൽ ദൂഷിതമാണ്. ത്രിഗുണ ദൂഷിതമാകാത്ത ജ്ഞാനത്തെയാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അതീന്ദ്രിയ ജ്ഞാനസ്ഥിതനായ ജീവാത്മാവ് പരമപുരുഷന്റെ നിലവാരത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ച് നമ്മൾ അതീന്ദ്രിയമായ അവസ്ഥയെ പ്രാപിച്ചു കഴിഞ്ഞാൽ, ആധ്യാത്മിക അവസ്ഥയെ പ്രാപിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ഗുണത്തിൽ ഭഗവാനോട് തുല്യനാകുന്നു. മമയോ നിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദദാമ്യഹം സംഭവഃ സർവഭൂതാനാം തതോ ഭവതി ഭാരത. ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിന് കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പോൾ ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ ഭൗതിക പ്രകൃതി എന്നുള്ളത് ബ്രഹ്മം എന്നിവിടെ ഭഗവാൻ പറയുന്നു. ആ ബ്രഹ്മം അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയാണ് എല്ലാ ജീവജാലങ്ങളുടെയും ജനനത്തിന് കാരണം. ആ ഭൗതിക പ്രകൃതിയാണ് ജീവാത്മാക്കൾക്കെല്ലാം തന്നെ ശരീരം പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലും മാതാവും പിതാവും ചേർന്നിട്ടാണ് ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നത്. എങ്ങനെയാണ്? പിതാവിൽ നിന്ന് മാതാവ് ഗർഭം ധരിക്കുന്നു. മാതാവിന്റെ ഉദരത്തിൽ ആ ജീവിക്ക് അല്ലെങ്കിൽ ജീവാത്മാവിന് ശരീരം ലഭിക്കുന്നു. അങ്ങനെ ആ ശരീരത്തോടു കൂടിയാണ് ജീവാത്മാവ് പുറത്തേക്ക് വരുന്നത്. അതുപോലെ ഇവിടെ ഭഗവാൻ പറയുന്നത് ഭഗവാനാണ് പിതാവ് എല്ലാ ജീവാത്മാക്കൾക്കും. എന്തുകൊണ്ട്? ഭഗവാനിൽ നിന്ന് ഭൗതിക പ്രകൃതി ഗർഭം ധരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ നോട്ടത്തിലൂടെ ജീവാത്മാക്കളെല്ലാം തന്നെ ഭൗതിക പ്രകൃതിയിൽ വിക്ഷേപിതരാകുന്നു. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് കാരണോദകശായി വിഷ്ണുവിന്റെ കൊടുത്തിരിക്കുന്നു. കാരണോദകശായി വിഷ്ണു അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ രൂപം കൊള്ളുന്നു. ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഗർഭോദകശായി വിഷ്ണു പ്രവേശിക്കുന്നു. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ കടാക്ഷത്തിലൂടെ എന്ത് സംഭവിക്കുന്നു? ആ ഭൗതിക പ്രകൃതിയിൽ കഴിഞ്ഞ പ്രളയകാലത്ത് ജീവജാലങ്ങളെല്ലാം തന്നെ ഗർഭോദകശായി വിഷ്ണുവിൽ അവ്യക്തമായ നിലയിലേക്ക് പ്രവേശിക്കുകയാണ്. അടുത്ത സർഗത്തിന്റെ അല്ലെങ്കിൽ സൃഷ്ടിയുടെ ആരംഭത്തിൽ ആ ജീവാത്മാക്കളെല്ലാം തന്നെ ആ ഭഗവാന്റെ കടാക്ഷത്തിലൂടെ ഭൗതിക പ്രകൃതിയിലേക്ക് വിക്ഷേപിക്കപ്പെടുന്നു. അങ്ങനെ ഭഗവാനിൽ നിന്ന് ഭൗതിക പ്രകൃതിയിലേക്ക് വിക്ഷേപിക്കപ്പെട്ട ജീവാത്മാക്കൾക്കെല്ലാം തന്നെ
പ്രത്യേകമായ ശരീരം നൽകുന്നത്, അവരവരുടെ കർമ്മഫലത്തിനനുസരിച്ച് ശരീരം നൽകുന്നത് ഭൗതിക പ്രകൃതിയാണ് എന്ന് പറയുന്നു. അപ്പോൾ മഹത്തത്വം എന്നുള്ള ഭൗതിക പ്രകൃതി ഇവിടെ കാണാം. മഹത്തത്വം എന്നുള്ളത് ഒരു വലിയ മേഘപടലം പോലെ ഒരു ഭൗതിക പ്രകൃതിയുടെ അവ്യക്തമായിട്ടുള്ള ദിശയാണ് ഈ മഹത്തത്വം എന്നുള്ളത്. ആ മഹത്തത്വത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷത്തിലൂടെ ജീവാത്മാക്കളെല്ലാം പ്രവേശിക്കുകയും അങ്ങനെ ഭൗതിക പ്രകൃതി രൂപം കൊള്ളുകയുമാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ബ്രഹ്മസൂത്രത്തിൽ പറയുന്നത് സഈക്ഷത, ഭഗവാൻ വീക്ഷിക്കുന്നു ആരെ? ഭൗതിക പ്രകൃതിയെ. അങ്ങനെ ലോകാനുസൃജത ഇതി, ആ ഭഗവാന്റെ വീക്ഷണത്തിലൂടെ ആ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാക്കൾ എല്ലാം തന്നെ നിക്ഷേപിക്കപ്പെടുന്നു. പിന്നീട് ആ പ്രകൃതിയിൽ വന്നിട്ടുള്ള ജീവാത്മാക്കൾക്കെല്ലാം തന്നെ അവരവരുടെ മുൻ ജന്മ കർമ്മഫലത്തിനനുസരിച്ച് ഈ ജന്മത്തിൽ പ്രത്യേകമായ കർമ്മഫലം അനുഭവിക്കാനായിട്ട് പ്രത്യേകമായ ശരീരം ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. പ്രഭുപാദ ഇതിൽ വിവരിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ ഒരു വിവരണമാണിത്. ക്ഷേത്രജ്ഞരുടെ അഥവാ ശരീരത്തിന്റെയും ജീവാത്മാവിന്റെയും സംയോഗത്താലാണ് പ്രവർത്തികൾ നടക്കുന്നത്. ഭൗതിക പ്രകൃതിയും ജീവസത്തയുമായുള്ള സംയോഗം സാധ്യമാക്കുന്നത് സർവേശ്വരൻ ഭഗവാനാണ്. അപ്പോൾ ജീവാത്മാക്കൾ ആധ്യാത്മികരാണ്, അവരിലാണ് പ്രാണനുള്ളത്. ഭൗതിക പ്രകൃതി എന്നുള്ളത് ജഡവസ്തുവാണ്. അവ രണ്ടും തമ്മിൽ സംയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയിലേക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ പ്രവേശിക്കുന്നു. അവ പ്രവേശിക്കുന്നതോടുകൂടി ഭൗതിക പ്രകൃതിയാൽ നിർമ്മിതമായിട്ടുള്ള ഒരു ശരീരം അവർക്ക് ലഭിക്കുന്നു. അങ്ങനെ പ്രകൃതിയിൽ പ്രവർത്തനങ്ങൾ സാധ്യമാകുന്നു. അല്ല എന്നുണ്ടെങ്കിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. കാരണം ഭൗതിക പ്രകൃതി വെറും ജഡവസ്തുവാണ്, അതിന് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമല്ല. അതിന് പ്രാണൻ വരുന്നത് അല്ലെങ്കിൽ പ്രവർത്തനക്ഷമത വരുന്നത് ഈ ജീവാത്മാക്കൾ പ്രവേശിക്കുന്നതോടു കൂടിയാണ്. മഹത്തത്വമാണ് സമഗ്ര വിശ്വാവിഷ്കാരത്തിന്റെയും കാരണം. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അടങ്ങിയ സമഗ്ര ഭൗതിക തത്വത്തെ ചിലപ്പോൾ ബ്രഹ്മം എന്ന് വിളിക്കാറുണ്ട്. പരമപുരുഷൻ സമഗ്ര ഭൗതിക തത്വത്തെ പൂരിതമാക്കുകയും അങ്ങനെ എണ്ണമറ്റ വിശ്വാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ആ ഭഗവാൻ വീക്ഷിക്കുന്നു. ഭഗവാന്റെ വീക്ഷണത്തിലൂടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവാത്മാക്കൾക്കെല്ലാം തന്നെ പ്രകൃതിയാൽ പ്രവർത്തിക്കാനുള്ള ശരീരം ലഭിക്കുകയാണ് ഉണ്ടാകുന്നത്. സർവയോനിഷു കൗന്തേയ മൂർത്തയഃ സംഭവന്തിയാഃ താസാം ബ്രഹ്മമഹദ്യോനിർ അഹം ബീജപ്രദപിതാ. നാനാരൂപേണയുള്ള ജീവി വർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. അപ്പോൾ ഭഗവാൻ പിതാവും ഭൗതിക പ്രകൃതി മാതാവുമായിട്ടാണ് നമ്മൾ ഇവിടെ എല്ലാവരും ജന്മമെടുക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവ് എന്നീ ശ്ലോകം സ്പഷ്ടമാക്കുന്നു. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അതായത് നമ്മൾ കാണപ്പെടുന്ന ശരീരങ്ങൾ, അവ ഭൗതികമായിട്ടുള്ള ശരീരവും അതിനുള്ളിലുള്ള ആധ്യാത്മികമായിട്ടുള്ള ജീവാത്മാവും, ആ രണ്ടും കൂടെ ചേരുമ്പോഴാണ് നമ്മൾ ഇപ്പോൾ കാണപ്പെടുന്ന വിധത്തിലുള്ള പല ശരീരങ്ങളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ജീവസത്തകൾ എന്ന് പറയുമ്പോൾ മനുഷ്യനായിട്ട്, മൃഗങ്ങളായിട്ട്, പക്ഷികളായിട്ട്, വൃക്ഷങ്ങളായിട്ട്, ജലജന്തുക്കളായിട്ട് എല്ലാം കാണപ്പെടുന്ന അനേക വിധത്തിലുള്ള ശരീരങ്ങൾ. ആ ശരീരങ്ങൾ പ്രവർത്തന നിരതമാകുന്നത് എപ്പോഴാണ്? ആ ജഡവസ്തുവായിട്ടുള്ള ഭൗതിക പ്രകൃതിയാൽ നിർമ്മിതമായിട്ടുള്ള ശരീരത്തിനുള്ളിൽ ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവ് പ്രവേശിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആധ്യാത്മികതയുടെയും ഭൗതികതയുടെയും സംയോഗമാണ് ഇപ്പോൾ പ്രകൃതിയിൽ കാണപ്പെടുന്ന ജീവസത്തകളെല്ലാം തന്നെ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല, ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. പ്രകൃതി മാതാവിന്റെ ശക്തിയുടെയും കൃഷ്ണന്റെ ബീജാവാപ പ്രക്രിയയുടെയും ഫലങ്ങളാണ് ഈ ആവിർഭാവങ്ങളെല്ലാം തന്നെ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ മഹത്തത്വത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ ജീവാത്മാക്കളെല്ലാം പ്രവേശിക്കുന്നു.
അങ്ങനെ ഭൗതിക പ്രകൃതി അവയ്ക്ക് പ്രത്യേകമായിട്ടുള്ള ശരീരം നൽകുന്നു. അങ്ങനെ ഭൗതിക പ്രകൃതി മാതാവാണ്, ജീവാത്മാവിന് ശരീരം നൽകുന്നു. ഭഗവാൻ തന്റെ ശക്തമായ നോട്ടത്താൽ ആ പ്രകൃതിയെ അവിടെ നിലനിർത്തുകയും അങ്ങനെ ഭൗതിക പ്രകൃതിക്ക് ബീജം നൽകുകയും ചെയ്യുന്നു. അങ്ങനെ ജീവാത്മാവും പ്രകൃതിയുമായിട്ടുള്ള സംയോഗത്താൽ അനേകം ശരീരങ്ങൾ രൂപപ്പെടുന്നു. ശരിയാണ്. ഇനി ആ ശരീരങ്ങൾ എങ്ങനെ പ്രവർത്തിക്കും? അതാണ് ഇനി പറയാൻ പോകുന്നത്. ത്രിഗുണങ്ങളാൽ ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരണം. എങ്ങനെ ഈ ഭൗതിക പ്രകൃതിയിൽ ആ പ്രത്യേകമായിട്ടുള്ള ശരീരങ്ങളെല്ലാം, കാരണം ഒരാൾ പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും പോലെയല്ല മറ്റൊരാൾ പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും. ഒരു മൃഗത്തിന്റെ സ്വഭാവമല്ല ഇനി ഒരു മൃഗത്തിന്, എല്ലാം വ്യത്യസ്തമാണ്. അതെല്ലാം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? എല്ലാത്തിനും കാരണം ഈ ഗുണങ്ങളാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. സത്വം രജസ്തമ ഇതി ഗുണാഹ പ്രകൃതി സംഭവാഹ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗമുണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പോൾ ഭൗതികമായിട്ടുള്ള ഒരു ശരീരം ലഭിക്കുന്നതോട് കൂടി തന്നെ ആ പ്രത്യേകമായിട്ടുള്ള ഗുണങ്ങളും ആ ജീവാത്മാവിനെ ആ ശരീരവുമായിട്ട് ബന്ധിപ്പിക്കുന്നു. അപ്പോൾ മനുഷ്യനിൽ ഈ 3 ഗുണങ്ങളും കാണപ്പെടും. പക്ഷെ മൃഗങ്ങളിലും പക്ഷികളിലും എല്ലാം തന്നെ ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരു ഗുണം മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് ജീവാത്മാവ് ഒരു പ്രത്യേകമായ ഒരു ശരീരത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി, എസ്പെഷ്യലി നമുക്കൊരു സിംഹത്തെയോ ആനയെയോ വിചാരിക്കാം, ആ ഒരു ശരീരത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി ആ പ്രത്യേകമായിട്ടുള്ള ഗുണം, ഇപ്പോൾ സിംഹമാണെങ്കിൽ പൂർണ്ണമായിട്ടും തമോ ഗുണത്തിൽ പ്രവർത്തിക്കുന്നു. വന്യജീവിയാണ്, ആക്രമിച്ച് കൊന്നിട്ട് ഒരു ജീവിയെ വധിച്ച് കൊന്നിട്ട് തിന്നാൻ മാത്രമേ അതിനറിയുകയുള്ളൂ. അപ്പോൾ ആ പ്രത്യേകമായിട്ടുള്ള തമോ ഗുണത്തിന്റെ ആ സ്വാധീനം ആ ശരീരത്തിന് ഉണ്ടാകുന്നു, ആ ജീവാത്മാവിന് ഉണ്ടാകുന്നു. അതോടുകൂടി എന്ത് സംഭവിക്കുന്നു? ആ ഗുണത്തിന്റെ സ്വാധീനത്തിൽ ജീവാത്മാവ് അതുപോലെ പ്രത്യേകമായ ഗുണത്തിൽ എന്തെല്ലാം, ആ ഗുണത്തിന്റെ പ്രത്യേകത എന്തെല്ലാമാണോ അതുപോലെ മാത്രമേ പ്രവർത്തിക്കാൻ ആ ശരീരത്തിന് സാധിക്കുകയുള്ളൂ. പ്രത്യേകമായിട്ട് ചിന്തിക്കാനോ അതിൽ നിന്ന് വേറിട്ട് ചിന്തിക്കാൻ, ഒരു മനുഷ്യനെ പോലെ ചിന്തിക്കാൻ, ഒരു പക്ഷിയെ പോലെ ചിന്തിക്കാനോ ഒന്നും തന്നെ ആ ശരീരത്തിന് സാധ്യമാകുന്നില്ല. എല്ലാം തന്നെ ആ ഗുണത്തിന്റെ സ്വാധീനത്തിലാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ ഒരു പ്രത്യേകമായ ശരീരം ഒരു ജീവാത്മാവിന് ലഭിക്കുന്നതോടുകൂടി ജീവാത്മാവ് ശരീരബോധത്തിൽ താൻ ആ ശരീരമാണ് എന്ന് ചിന്തിക്കുന്നു. ഗുണങ്ങളുടെ സ്വാധീനം മൂലം ആ ശരീരം ആ പ്രത്യേകമായിട്ടുള്ള ശരീരത്തിന്റെ സ്വഭാവ ഗുണങ്ങളെല്ലാം പ്രകടമാക്കുന്നു, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. അങ്ങനെയാണ് ജീവാത്മാവ് ബന്ധനത്തിലാക്കപ്പെടുന്നത് എന്ന് പറയുന്നത്. വാസ്തവത്തിൽ ജീവാത്മാവ് ആധ്യാത്മികനാണ്, സച്ചിദാനന്ദ വിഗ്രഹമാണ്, ഭഗവദംശമാണ്, എല്ലാമാണ്. പക്ഷേ പ്രകൃതിയിൽ വന്നു, പ്രകൃതിയുടേതായിട്ടുള്ള ഒരു പ്രത്യേക ശരീരം ലഭിച്ചു. പ്രത്യേകമായിട്ടുള്ള ഗുണത്തിന്റെ സ്വാധീനത്തിൽ മാത്രമേ പ്രവർത്തിക്കാൻ ആ ശരീരത്തിനും അതുപോലെ മാത്രമേ ചിന്തിക്കാൻ ആ ജീവാത്മാവിനും സാധിക്കുകയുള്ളൂ. അപ്പോൾ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായിട്ടുള്ള ജീവാത്മാവാണ്. പക്ഷേ ആ ജീവാത്മാവിന് പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുന്നു. ശാശ്വതനായിട്ടുള്ള ജീവാത്മാവിന്റെ ശാശ്വതമായിട്ടുള്ള സ്വഭാവം എന്താണ്? അതീന്ദ്രിയമായ സത്യചിത്ത ആനന്ദമായിട്ടുള്ള സ്വഭാവമാണ് ജീവാത്മാവിൻ്റെത്. പക്ഷേ ഗുണങ്ങളുടെ സംയോഗം ഉണ്ടാകുന്നതോടുകൂടി ഈ ഭൗതിക ലോകത്തിൽ ബദ്ധനായ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ വ്യാമോഹിതനായിട്ട് പ്രവർത്തിച്ചു പോരുന്നു. അങ്ങനെ വ്യാമോഹത്തിൽ പെടുന്നു എന്ന്, അതിനാണ് വ്യാമോഹത്തിൽ പെടുന്നു എന്ന് പറയുന്നത്. അതായത് മായയ്ക്ക് വിധേയനാകുക എന്ന് പറയുന്നത്. ഈ 3 ഗുണങ്ങളുടെ പ്രഭാവം ആ ജീവാത്മാവിന് ഉണ്ടാകുന്നതോടുകൂടി ജീവാത്മാവ് ആ ഗുണങ്ങളുടെ പ്രഭാവത്താൽ, ഈ ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഒരു പ്രത്യേക ഗുണത്തിന് പ്രത്യേകമായ സ്വാധീനമാണ്. അതുപോലെ മാത്രമേ ചിന്തിക്കാൻ ആ ജീവാത്മാവിന് സാധിക്കുന്നുള്ളൂ. അതാണ് വ്യാമോഹത്തിൽ അല്ലെങ്കിൽ മായയിൽ പെടുന്നു എന്ന് പറയുന്നത്. അഭൗതികനാകയാൽ ജീവാത്മാവിന് ഭൗതിക പ്രകൃതിയുമായി യാതൊരു ബന്ധവുമില്ല. എങ്കിലും
ഈ ഭൗതിക ലോകത്തിൽ ബദ്ധനായി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ വ്യാമോഹിതനായി അത് പ്രവർത്തിച്ചു പോരുന്നു. അങ്ങനെ വിവിധ തരത്തിലുള്ള ശരീരങ്ങളിൽ ആ ജീവാത്മാവ് കുടികൊള്ളുന്നു. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന ബധ്നാതി ജ്ഞാനസംഖ്യേന ചാനക. ഇനി ഓരോ ഗുണങ്ങളെ കുറിച്ചും ഭഗവാൻ പറയുകയാണ്. സത്വഗുണമാണ് മറ്റുള്ള ഗുണങ്ങളെ അപേക്ഷിച്ച് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് ഭഗവാൻ പറയുന്നു. മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. എന്നാലും ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ രാജസിക താമസിക ഗുണങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് സത്വഗുണം. ആ സത്വഗുണത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു? ശരിയേത് തെറ്റേത് എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് കാണുവാൻ സാധിക്കുന്നു. ആ സത്വഗുണത്തിലുള്ളവർക്ക് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു, കഴിവുണ്ടാകുന്നു. കാരണം ആ ഗുണത്തിന്റെ പ്രഭാവത്താൽ, സത്വഗുണത്തിന്റെ പ്രഭാവത്താൽ ജീവാത്മാവ് അങ്ങനെ ചിന്തിക്കുന്നു. എങ്ങനെ ചിന്തിക്കുന്നു? ഭൗതികമായിട്ടുള്ളതിനെ വേർതിരിച്ച് കാണുവാനുള്ള കഴിവ് ആ ജീവാത്മാവിനുണ്ടാകുന്നു. താൻ ചെയ്യുന്ന പ്രവൃത്തി ശരിയാണോ തെറ്റാണോ എന്ന് വേർതിരിച്ച് അറിയാനുള്ള കഴിവ് ആ ജീവാത്മാവിനുണ്ടാകുന്നു. അങ്ങനെ ഭഗവാന്റെ സേവകൾ ചെയ്യാനും ആധ്യാത്മികമായ കാര്യങ്ങൾ ചെയ്യാനുമുള്ള ആഗ്രഹം ആ ജീവാത്മാവിന് ഉണ്ടാകുന്നു. അങ്ങനെ തെറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാത്തത് കൊണ്ട്, പാപകർമ്മങ്ങളൊന്നും തന്നെ ചെയ്യാത്തത് കൊണ്ട് ഒരു സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ ആ ജീവാത്മാവിന് സാധിക്കുന്നു. കൂടാതെ ആ അവസ്ഥയിൽ പുണ്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ജീവാത്മാവിന് ആധ്യാത്മിക ജ്ഞാനത്തെ കരസ്ഥമാക്കാനായിട്ട് സാധിക്കുന്നു. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു, ജ്ഞാനദൃഷ്ടിയോടുകൂടി എല്ലാത്തിനെയും ഭൗതിക പ്രകൃതിയെ വീക്ഷിക്കാനായിട്ട് സാധിക്കണമെന്ന്. സത്വഗുണത്തിൽ മാത്രമേ അത് വീക്ഷിക്കാനുള്ള അവകാശം ഉണ്ടാകുന്നുള്ളൂ, അവസരം ഉണ്ടാകുന്നുള്ളൂ. കാരണം എന്താണ് എന്ന് അടുത്ത രണ്ട് ഗുണങ്ങളെ കുറിച്ച് പറയുമ്പോൾ മനസ്സിലാകും. അപ്പോൾ പ്രഭുപാദ പറയുന്നത്, ഭൗതിക ലോകത്തിൽ സത്വഗുണം വളർത്തിയെടുക്കുന്നതിന്റെ ഫലം എന്ത് എന്നാൽ, അങ്ങനെ ചെയ്യുന്ന വ്യക്തി മറ്റു വിധത്തിൽ ബദ്ധരായവരെക്കാൾ ബുദ്ധിമാനാണ്. സത്വഗുണത്തിലുള്ള ഒരാളെ ഭൗതിക ദുഃഖങ്ങൾ അധികം ബാധിക്കുന്നില്ല. കാരണം സത്വഗുണത്തിലുള്ളവർ പാപകർമ്മങ്ങൾ ചെയ്യുന്നേയില്ല. കാരണം ശരിയേത് തെറ്റായത് എന്ന് വേർതിരിച്ച് അറിയാനുള്ള കഴിവ് അവർക്കുണ്ടാകുന്നു. അതുകൊണ്ട് തെറ്റായ കാര്യങ്ങൾ അവർ ചെയ്യാൻ മടിക്കുന്നു. എങ്ങനെ നമ്മൾ ഇവിടെ പാപകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ബന്ധനത്തിലാക്കപ്പെടും, പാപകർമ്മത്തിന്റെ ഫലം ദുഃഖമാണ് എന്നുള്ള അറിവ് അവർക്കുണ്ട്. അതുകൊണ്ട് സത്വഗുണത്തിലുള്ളവർ സന്തോഷത്തോടുകൂടി വസിക്കുവാൻ സാധിക്കുന്നു. കൂടാതെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ അവർക്ക് സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എങ്ങനെ അവർക്ക് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനും പുണ്യകർമ്മങ്ങൾ ചെയ്യാനും സത്വഗുണത്തിൽ സാധിക്കുന്നു? കാരണം രജോ ഗുണത്തിലും തമോ ഗുണത്തിലും അതിലുള്ള അവസരം ഉണ്ടാകുന്നില്ല. കാരണം എന്താണ്? രജോ ഗുണം കുറച്ചുകൂടെ അധപ്പതിച്ചുള്ള ഭൗതികതയിൽ ആകൃഷ്ടമായിട്ടുള്ള ഒരു ഗുണമാണ്. രജോരാഗാത്മകം വിദ്ധി തൃഷ്ണാസംഗ സമുദ്ഭവം തന്നിബധ്നാദി കൗന്ദേയ കർമ്മസംഖ്യേന ദേഹിനം. അളവറ്റ തൃഷ്ണ ആധിക്യത്തിൽ നിന്ന് ഉളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പോൾ രജോ ഗുണം എന്നുള്ളത് ഭൗതികമായിട്ടുള്ള ശരീര സുഖഭോഗത്തിൽ ആകൃഷ്ടമാകുന്ന ഗുണമാണ്, അതിൽ ആസക്തനാകുന്ന ഗുണമാണ്. ചിലർക്ക് കാണാം, വളരെ ചെറുപ്പത്തിലെ തന്നെ ധനം സമ്പാദിക്കാൻ, പ്രശസ്തി കിട്ടാനായിട്ട്, വലിയ വലിയ പദവികളിൽ ചേരാനായിട്ട്, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള പല സുഖങ്ങളും അനുഭവിക്കാനുള്ള എല്ലാത്തിനുമുള്ള എന്തിനാണ് പറഞ്ഞത്, ആസക്തി ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കരസ്ഥമാക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നില്ല. കാരണം അവരുടെ മനസ്സിൽ മുഴുവനും ധനം സമ്പാദിക്കണം, വലിയ വലിയ സുഖസൗകര്യങ്ങൾ അനുഭവിക്കണം, വലിയ മാളിക പണിയണം, കാറ് വാങ്ങിക്കണം, വലിയ പദവിയിലിരിക്കണം, പ്രശസ്തനാകണം, അങ്ങനെയുള്ള പല വിധത്തിലുള്ള ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ആഗ്രഹമുള്ള ഗുണമാണ് രജോ ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ആ രജോ ഗുണത്തിൽ
പ്രവർത്തിക്കുന്ന ഒരാൾ, രജോ ഗുണം കൂടുതലായിട്ട് സ്വാധീനിക്കുന്ന ഒരാളുടെ മനസ്സിൽ ഭൗതികമായിട്ടുള്ള തൃഷ്ണ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അനേകം ആഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് ഒരിക്കലും ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുള്ള ആഗ്രഹം, അതിലേക്കുള്ള ചിന്ത പോകുന്നില്ല. കാരണം ചിന്ത മുഴുവൻ ഭൗതികതയിൽ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെയുള്ള വ്യക്തി ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു പറഞ്ഞാൽ കർമ്മം ചെയ്ത് അതിന്റെ ഫലം സ്വയം അനുഭവിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് രജോ ഗുണത്തിലുള്ള വ്യക്തി. അതുകൊണ്ട് അങ്ങനെയുള്ള കാമ്യകർമ്മങ്ങളിൽ, സകാമ കർമ്മങ്ങളിൽ മുഴുകുന്നു. തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭിസ്തന്യഭഗ്നാദി ഭാരത. അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പോൾ താമസ ഗുണം എന്നുള്ളത് സത്വഗുണത്തിന് നേരെ ഓപ്പോസിറ്റ് ആണ്. സത്വഗുണം ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നു, തമോ ഗുണമാണെങ്കിൽ അജ്ഞാനമാണ് പൂർണ്ണമായിട്ടും. നമ്മൾ മൃഗങ്ങളെയെല്ലാം കാണാം, അവർ പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ്. അവർ എന്താണ് ചെയ്യുന്നത് എന്നുള്ള അറിവേ ഇല്ല അവർക്ക്. കൂടാതെ അവരുടെ ഗുണങ്ങളാണിത്. പ്രമാദം, എപ്പോഴും ആഹാരം തിന്നു കഴിഞ്ഞാൽ അലസത, ഉറക്കം, എപ്പോഴും ഉറക്കമായിരിക്കും മൃഗങ്ങൾ. എണീറ്റ് കഴിഞ്ഞാൽ ഉടനടി അവർക്ക് എന്തെങ്കിലും കഴിക്കണം, വീണ്ടും ഉറക്കമായി. അലസതയും നിദ്രയും, അല്ലെങ്കിലോ അന്യോന്യം ഏതെങ്കിലും വ്യാമോഹത്തിൽപ്പെട്ട് മറ്റുള്ള മൃഗങ്ങളുമായിട്ട് വഴക്കടിച്ച് കടിപിടി കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള തമോ ഗുണത്തിലാണ് മൃഗങ്ങളെല്ലാം എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. കാരണം തമോ ഗുണത്തിന്റെ പ്രധാന ഗുണങ്ങളാണ് പ്രമാദം, അലസത, നിദ്ര. അതുപോലെ തന്നെ മനുഷ്യൻ ആ ലഹരി പദാർത്ഥങ്ങളെല്ലാം ഉപയോഗിക്കുകയും അങ്ങനെ പ്രമാദമായിട്ടുള്ള ഉന്മത്ത അവസ്ഥയിൽ കഴിയുകയും ചെയ്യുക. അങ്ങനെ അവരുടെ മനസ്സിൽ ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാനുള്ള ആഗ്രഹമേ ഉണ്ടാകുന്നില്ല. അലസത, നിദ്ര മുതലായവയുള്ള ഗുണമാണ് തമോ ഗുണം. അതിൽ അജ്ഞാനമാണ് അതിന്റെ പ്രതിഫലമായിട്ട് അവർക്ക് ലഭിക്കുന്നത്. ജ്ഞാനം ലഭിക്കാനുള്ള ആഗ്രഹം തന്നെ അവരിൽ ഉണ്ടാകുന്നില്ല. അങ്ങനെ 3 ഗുണങ്ങളെ കുറിച്ച്, 3 ഗുണത്തിന്റെ ഗുണങ്ങളാണ് സത്വം, രജസ്, തമസ്. ഈ 3 ഗുണങ്ങളുടെ ഗുണങ്ങൾ, അവയുടെ പ്രത്യേകമായിട്ടുള്ള സ്വഭാവ വിശേഷമാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നത്. സത്വഗുണത്തിന് നേരെ എതിരാണ് തമോ ഗുണം. സത്വഗുണത്തിലുള്ള ഒരാൾക്ക് ജ്ഞാന സമ്പാദനത്തിലൂടെ വിവേകം നേടാൻ കഴിയും. തമോ ഗുണ സ്വഭാവിക്ക് അസാധ്യമാണ്. കാരണം തമോ ഗുണം ഉന്മാദത്തെ ഉളവാക്കുന്നു. ഉന്മത്തനായ ഒരാൾ കാര്യ വിവേചനത്തിന് ശക്തനല്ല. സത്വഗുണത്തിലുള്ളയാൾക്ക് തെറ്റേത് ശരിയേത് എന്ന് വിവേചിച്ച് കാണുവാനുള്ള കഴിവുണ്ടാകുന്നു. കാരണം ജ്ഞാനം സമ്പാദിക്കാനുള്ള കഴിവുള്ളത് കൊണ്ട്. എന്നാൽ തമോ ഗുണത്തിലുള്ള ഒരാൾക്ക് തെറ്റേത് ശരിയേത് എന്ന് വിവേചിച്ച് കാണുവാനുള്ള കഴിവുണ്ടാകുന്നില്ല. കാരണം എപ്പോഴും ഉന്മാദാവസ്ഥയിലായിരിക്കും. അങ്ങനെ സത്വഗുണത്തിന്റെ തമോ ഗുണത്തിന്റെ സത്വഗുണത്തിന്റെ ബന്ധനമാണ് ഇനി പറയാൻ പോകുന്നത്. സത്വഗുണത്തിലുള്ളവർ ബുദ്ധിമാനാണ്. പാപപ്രതികരണങ്ങളിൽ നിന്ന് ഏറെക്കുറെ മോചിപ്പിക്കുന്നു. സത്വഗുണം കൂടുതൽ ജ്ഞാനത്തെയും സന്തോഷത്തെയും ഉളവാക്കുന്നു. പക്ഷെ എങ്ങനെ ബന്ധിപ്പിക്കുന്നു സത്വഗുണം? ഇങ്ങനെ ജ്ഞാനത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രഭാവം ഗുണം. സത്വഗുണത്തിലെ ഉത്തമ ഉദാഹരണം ശാസ്ത്രകാരന്മാരും തത്വചിന്തകരും. കാരണം അവർ പാപപ്രതികരണത്തിൽ നിന്ന് ഏറെക്കുറെ മോചിതരായതുകൊണ്ട് സന്തോഷാവസ്ഥയിലാണ്. എന്നാലും സത്വഗുണവും ബന്ധനത്തിലാക്കുന്നു. എങ്ങനെ? സത്വഗുണം സന്തുഷ്ടതയോടുകൂടി. കാരണം നമ്മൾ അധികം സന്തോഷിക്കുന്നത് കൊണ്ട് നമ്മൾ അതിൽ തന്നെ തുടരുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആ സന്തോഷവും ജ്ഞാനവും കൊണ്ട് സത്വഗുണം ഒരാളെ ബന്ധിപ്പിക്കുന്നു. ബ്രാഹ്മണനാണ് സത്വഗുണത്തിന് മാതൃകയായിട്ട് ഉള്ളത്. രജോ ഗുണത്തിലെ ബന്ധനം എങ്ങനെയാണ്? രജോ ഗുണം ജീവജാലങ്ങളെ എങ്ങനെ ബന്ധിപ്പിക്കുന്നു? രജോ ഗുണം തൃഷ്ണാധിക്യം എന്ന കയറുകളാൽ ബന്ധിക്കുന്നു. സ്ത്രീ പുരുഷന്മാർക്ക് തമ്മിലുള്ള ആസക്തിയാണ് രജോ ഗുണത്തിന്റെ മുഖ്യ സ്വഭാവം. രജോ ഗുണത്തിന്റെ നിലവാരത്തിൽ ആധുനിക സംസ്കാരം പുരോഗമിച്ചതായിട്ട് കരുതപ്പെടുന്നു. പ്രഭുപാദ പറയുന്നത് മുൻകാലങ്ങളിൽ പുരോഗമന അവസ്ഥ സത്വഗുണത്തിന്റെ പ്രഭാവത്തിലാണ് അധിഷ്ഠിതമായാണ് കരുതിപ്പോന്നത്.
മുൻകാലങ്ങളിലെല്ലാം തന്നെ ഋഷിമാർ ആധ്യാത്മിക ജ്ഞാനം കൈവരിച്ച് അതാണ് ശ്രേഷ്ഠമായിട്ടുള്ള ഗുണനിലവാരം എന്ന് കരുതിപ്പോന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. രജോ ഗുണത്തിന്റെ പ്രഭാവത്തിൽ അതിലധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹത്തെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. പദവിയും പ്രശസ്തിയും ധനവും ആർക്ക് കൂടുതലുണ്ടോ അയാളാണ് ഉന്നതനായിട്ട് ഇപ്പോഴത്തെ സമൂഹം കരുതുന്നത്. അവർക്കാണ് ശ്രേഷ്ഠത കൽപ്പിക്കുന്നത്. എന്നാൽ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്ന ആചാര്യന്മാർക്കും ഗുരുക്കന്മാർക്കും ഒന്നും തന്നെ ഇപ്പോൾ സ്ഥാനമില്ല. ഇപ്പോൾ പദവിക്കും പണത്തിനും പ്രശസ്തിക്കുമാണ് ഇപ്പോൾ വിലയുള്ളത്. അത് രജോ ഗുണത്തിന്റെ പുരോഗതിയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ സത്വഗുണത്തിൽ അധിഷ്ഠിതമല്ലാത്ത ഒരു സമൂഹത്തെയാണ് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. രജോ ഗുണത്തിന്റെ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്? ഭൗതിക സുഖങ്ങളിലുള്ള താല്പര്യം വർദ്ധിക്കുന്നു. ഇന്ദ്രിയ സുഖാസ്വാദനങ്ങളിൽ മതി വരാതാകും. അയാൾക്ക് രാഷ്ട്രത്തിലോ സമൂഹത്തിലോ ഒരു ഉയർന്ന പദവി ലഭിക്കണം. സന്തുഷ്ടമായ കുടുംബ ജീവിതം വേണം. നല്ല വീടും നല്ലവരായ മക്കളും ഭാര്യയും ഉണ്ടാകണം. തനിക്ക് ഒരു വീട് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് കൊട്ടാരം പോലെയുള്ള ഒന്നാവണം എന്നായിരിക്കും ഉദ്ദേശിക്കുക. താൻ അതിൽ എന്നെന്നും താമസിക്കാൻ പോകുന്നു എന്നാണ് അയാളുടെ ചിന്ത. അങ്ങനെ അയാൾ കർമ്മഫലത്തിൽ ബന്ധനസ്ഥനാകുന്നു. പക്ഷേ ഇതിലും ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമല്ല. രജോ ഗുണത്തിലാകട്ടെ തമോ ഗുണത്തിലാകട്ടെ സത്വഗുണത്തിലും അങ്ങനെ തന്നെ. സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും നമ്മളെ ഇവിടെ ബന്ധനത്തിൽപ്പെടുത്തുന്നു. തമോ ഗുണം എങ്ങനെയാണ് ബന്ധിപ്പിക്കുന്നത്? എല്ലാ ജീവാത്മാക്കൾക്കും ഭ്രമം ഉണ്ടാകുന്നു. ഉന്മാദം, അലസത, ഉറക്കം ഇതെല്ലാം ആത്മാവിനെ ബന്ധിപ്പിക്കുന്നു. സത്വഗുണത്തിന് നേരെ എതിരാണ് തമോ ഗുണം. തമോ ഗുണബാധിതനായവന് ഒന്നിന്റെയും യാഥാർത്ഥ്യം സ്പഷ്ടമാവാറില്ല. തൂ എന്ന പദത്തിന്റെ അർത്ഥം ശരീരസ്ഥനായ ആത്മാവിന് ഒരു പ്രത്യേക യോഗ്യതയാണ് ഈ തമോ ഗുണം. സ്വഭാവ വിശേഷതകൾ ഉന്മാദം, അലസത. എങ്ങനെ പ്രകടമാകുന്നു? ഉറക്കം. മനുഷ്യന് ദിവസത്തിൽ 6 മണിക്കൂർ ഉറങ്ങിയാൽ മതിയാകും. പക്ഷേ തമോ ഗുണത്തിലുള്ള ഒരാൾ 10-12 മണിക്കൂറെല്ലാം ഉറങ്ങുന്നു. സദാ വിഷാദഗ്രസ്തനായിരിക്കും. ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടവനായിരിക്കും. ഇങ്ങനെയുള്ള 3 ഗുണങ്ങൾ, ആ 3 ഗുണങ്ങളുടെ സ്വഭാവ വിശേഷങ്ങൾ ഇതെല്ലാം തന്നെ ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി ഭഗവാൻ പറയാൻ പോകുന്നത് ഈ ഗുണത്തിന്റെ പ്രഭാവത്താൽ എന്തെല്ലാമാണ് ഒരാളിൽ പ്രകടമാകുന്ന അയാളുടെ സ്വഭാവ വിശേഷങ്ങൾ. ഈ ഗുണത്തിന്റെ പ്രഭാവത്താൽ മരിക്കുമ്പോൾ ഒരാൾ എവിടേക്ക് മാറ്റപ്പെടും? ഇതെല്ലാമാണ് ഇനി ഭഗവാൻ പറയുന്നത്. സത്വം സുഖേ സഞ്ചയതി രജഃ കർമ്മണി ഭാരത ജ്ഞാനം ആവൃത്യ തു തമഃ പ്രമാദേ സഞ്ചയത്യുത. സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യ കർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നത്. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പോൾ സത്വഗുണം സന്തോഷം കൊണ്ട് ഒരാളെ ബന്ധിപ്പിക്കുന്നു. രജോ ഗുണം കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. തമോ ഗുണം ഉന്മാദാവസ്ഥയിൽ ഒരാളെ ബന്ധനത്തിലാക്കുന്നു. ഇനി ഏതു ഗുണത്തിൽ ഈ 3 ഗുണങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യനിൽ ഭൗതിക പ്രപഞ്ചത്തിൽ മനുഷ്യനിൽ ഈ 3 ഗുണങ്ങളും ഒരുമിച്ച് കാണപ്പെടുന്നു. എന്നാൽ ദേവന്മാരെല്ലാവരും തന്നെ, അതായത് പുണ്യകർമ്മങ്ങൾ ചെയ്തവർക്കാണ് സ്വർഗലോകങ്ങളിലെല്ലാം പ്രവേശനമുള്ളൂ. അതുകൊണ്ട് അവിടെയുള്ളവരെല്ലാവരും തന്നെ സത്വഗുണത്തിലുള്ളവരാണ്. ഭൂമിക്ക് മുകളിലുള്ള ലോകങ്ങളിൽ വസിക്കുന്ന സ്വർഗലോകം മുതൽക്ക് ബ്രഹ്മലോകം വരെയുള്ള ലോകങ്ങളിലുള്ളവരെല്ലാവരും തന്നെ സത്വഗുണത്തിലുള്ളവരാണ്. കാരണം അവരെപ്പോഴും ഒരിക്കലും പാപകർമ്മങ്ങൾ ചെയ്യുന്നില്ല. ഭഗവാന്റെ ഭക്തിയിൽ അധിഷ്ഠിതമാണ് അവിടെയുള്ള എല്ലാ ദേവന്മാരും. ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങളിലാണെങ്കിൽ എല്ലാവരും തന്നെ ദൈത്യന്മാരുടെയും അസുരന്മാരുടെയും പിന്നെ ഉരകങ്ങളുടെയും എല്ലാം ലോകമാണ്. അവിടെ തമോ ഗുണമാണ് പ്രാധാന്യമായിട്ട് കാണപ്പെടുന്നത്. എന്നാൽ ഭൂമിയിൽ കർമ്മം ചെയ്യാനുള്ള കർമ്മവേദി ആയതുകൊണ്ട് ഭൂമിയിൽ രജോ ഗുണമാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. പക്ഷെ എങ്കിലും സത്വഗുണത്തിന്റെയും തമോ ഗുണത്തിന്റെയും പ്രാതിനിധ്യം ഇവിടെ കാണപ്പെടുന്നു. അതായത് മനുഷ്യനിൽ ഈ 3 ഗുണങ്ങളും ഒരുമിച്ച് കാണപ്പെടുന്നു. പ്രധാനമായിട്ടും രജോ ഗുണമാണെങ്കിൽ കൂടെ മനുഷ്യന് സത്വഗുണത്തിലേക്ക് ഉയരുവാനും അങ്ങനെ പുണ്യകർമ്മങ്ങൾ ചെയ്ത് ഉപരിലോകങ്ങളിലേക്ക് പോകാനും സാധിക്കും. എന്നാൽ തമോ ഗുണത്തിന്റെ സ്വാധീനം കൂടുതലായാൽ പാപകർമ്മങ്ങൾ ചെയ്ത്
അങ്ങനെ നരകത്തിൽ പോകാനുമുള്ള ഇടയുണ്ടാകുന്നു എന്ന് മനസ്സിലാക്കണം. കൂടാതെ സത്വഗുണത്തിലൂടെ ആധ്യാത്മിക കാര്യങ്ങൾ, ഭഗവാന്റെ ഉപദേശങ്ങളെല്ലാം സ്വീകരിച്ച് നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് എത്താനുള്ള സൗകര്യവും ഭൂമിയിലുണ്ട്. അതുകൊണ്ട് ഭൂമി ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സൗകര്യങ്ങളുള്ള ലോകമാണ്. പ്രധാനമായിട്ടും കർമ്മക്ഷേത്രമാണ് ഭൂമി. എങ്കിലും ഇവിടെ കർമ്മം ചെയ്ത് പരിശുദ്ധനായി മുക്തനാകാനുള്ള ചാൻസും ഭൂമിയിലുണ്ട്. അതുകൊണ്ട് ഈ ഒരു മനുഷ്യനിൽ ഈ 3 ഗുണങ്ങളും കാണപ്പെടുമ്പോൾ എന്താണ് വിശേഷം? ഭഗവാൻ പറയുന്നു, രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത, രജഃ സത്വം തമശ്ചൈവ തമഃ സത്വം രജസ്തഥ. മനുഷ്യനിൽ ഈ 3 ഗുണങ്ങളും അന്യോന്യം കോമ്പറ്റീഷനിലാണ് എന്ന് ഭഗവാൻ പറയുന്നു. എന്താണത്? ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വ രജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പോൾ മനുഷ്യനിൽ ഈ 3 ഗുണങ്ങളും കാണപ്പെടുന്നു. അങ്ങനെ സത്വഗുണത്തെ തോൽപ്പിക്കാനായിട്ട് രാജസിക താമസിക ഗുണങ്ങൾ പരിശ്രമിക്കും. പക്ഷെ എങ്കിലും പ്രഭുപാദ പറയുന്നത്, മനുഷ്യൻ ആ സത്വഗുണത്തിൽ തന്നെ ഉറച്ചു നിൽക്കാൻ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കി ഇവിടെ നിന്നുള്ള മോചനത്തിന് പരിശ്രമിക്കാം എന്നാണ് പ്രഭുപാദ പറയുന്നത്. അതുകൊണ്ട് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കണം. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിക്കാം. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിര നിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാം. അതിനെയും അതിക്രമിച്ച് വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിൽ എത്താം. കാരണം സത്വഗുണത്തിൽ നമ്മൾ നിന്നാലും അതും ഭൗതിക പ്രകൃതിയിൽ നമ്മളെ ബന്ധനത്തിലാക്കുന്ന ഗുണമാണ്. അതുകൊണ്ട് നമുക്ക് ആധ്യാത്മികതയെ പ്രാപിക്കണമെങ്കിൽ സത്വഗുണത്തെയും മറികടന്ന് വിശുദ്ധ സത്വം അല്ലെങ്കിൽ വാസുദേവ സത്വം എന്നുള്ള ആ ഭഗവാന്റെ വാസുദേവ അവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. അതാണ് വൈഷ്ണവ ഗുണമായിട്ട് കണക്കാക്കുന്നത്. സത്വഗുണത്തിലുള്ളവരെ ബ്രാഹ്മണ ഗുണമായിട്ട് കണക്കാക്കുന്നു. പക്ഷെ ബ്രാഹ്മണ ഗുണത്തെയും മറികടന്ന് വൈഷ്ണവനാകണം. വിഷ്ണുവിന്റെ ഗുണത്തിലേക്ക് നമ്മൾ ഉയരണം. വാസുദേവ സത്വം അല്ലെങ്കിൽ വിശുദ്ധ സത്വം എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നാൽ മാത്രമേ ഈ 3 ഗുണങ്ങളെയും നമ്മൾ മറികടന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്ര അഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഈ ഭഗവാനി ഉപദേശങ്ങൾ തന്നിരിക്കുന്നത് കൊണ്ട് ഒരാളുടെ പ്രവർത്തനങ്ങളിലൂടെ അയാൾ ഏത് ഗുണത്തിലാണ് നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഭഗവാൻ പറയുന്നത് ഒരാളിൽ ഏത് ഗുണമാണ് ഉള്ളത് എന്ന് അയാളുടെ ആ സ്വഭാവ വിശേഷത്താൽ എങ്ങനെ മനസ്സിലാക്കാം? സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. അതായത് സത്വഗുണത്തിലുള്ളയാൾക്ക് അയാൾ നല്ല കാര്യങ്ങൾ പുണ്യകർമ്മങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾക്ക് എല്ലാ കാര്യങ്ങളെയും ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ സത്വഗുണത്തിന്റെ പ്രഭാവം മൂലം പുണ്യകർമ്മങ്ങൾ ചെയ്ത് അകമേയും പുറമേയും അയാൾ പരിശുദ്ധനായിരിക്കും. അയാളുടെ ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ പരിശുദ്ധമായിരിക്കും. അവയിൽ രാജസിക താമസിക ഗുണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ ജ്ഞാനദൃഷ്ടിയോടുകൂടി ആധ്യാത്മികമായിട്ടുള്ള അവബോധത്തിന്റെ പ്രഭാവത്തോടുകൂടി എല്ലാത്തിനെയും കാണുവാനുള്ള കഴിവ് അദ്ദേഹത്തിന് ഉണ്ടാകുന്നു. അപ്പോൾ ശരീരത്തിന് 9 ദ്വാരങ്ങളാണുള്ളത്. ആ ദ്വാരങ്ങളെല്ലാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പ്രകാശത്താൽ പരിപൂരിതമാകുന്നു. പ്രഭുപാദ് ഇവിടെ പറഞ്ഞിരിക്കുന്ന 9 ദ്വാരങ്ങൾ: 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം. ഈ അങ്ങനെ പറയുന്നതിന്റെ അർത്ഥം 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും എല്ലാം തന്നെ പരിശുദ്ധമാകുന്ന അവസ്ഥ. അതാണ് സത്വഗുണം എന്ന് പറയുന്നത്. അതിന്റെ പ്രഭാവം ശരീരത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു.
എന്നാൽ രജോ ഗുണം വർദ്ധിക്കുമ്പോഴോ ലോഭപ്രവൃത്തിരാരംഭ കർമ്മണാമശമഹസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാകാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. ആ രജോ ഗുണം വർദ്ധിക്കുമ്പോൾ ശരീര സുഖഭോഗത്തിനുള്ള ആഗ്രഹം വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് ആസക്തി, മറ്റുള്ള പുരുഷനാണെങ്കിൽ സ്ത്രീയോടുള്ള ആസക്തി, സ്ത്രീക്കാണെങ്കിൽ പുരുഷനോടുള്ള ആസക്തി, ധനം സമ്പാദിക്കണമെന്നുള്ള അതിയായ മോഹം, സ്ഥാനത്തിന്, പ്രശസ്തിക്ക്, എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള അതിയായിട്ടുള്ള മോഹവും അതിനു വേണ്ടിയുള്ള കഠിന പ്രയത്നങ്ങളും അതെല്ലാം ചെയ്യുന്ന ഒരാളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കണം അദ്ദേഹം രജോ ഗുണത്തിൽ അധിഷ്ഠിതനായിരിക്കുന്നു എന്ന്. രജോ ഗുണ സ്വഭാവി തനിക്ക് കിട്ടിയിട്ടുള്ള സ്ഥാനത്താൽ ഒരിക്കലും സംതൃപ്തനാകാറില്ല. അത് ഉയർത്താനായിട്ട് ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. തനിക്കൊരു വീടുണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കൊട്ടാരം പോലെയുള്ള ഒന്നായിരിക്കണം എന്ന് ചിന്തിക്കുന്ന ആളാണ് രജോ ഗുണ സ്വഭാവി. അയാൾക്ക് ഇന്ദ്രിയ സുഖഭോഗങ്ങളിൽ അത്യാർത്ഥിയുണ്ട്, അതിന് അറുതിയില്ല. ആ വീട്ടിൽ കുടുംബസമേതം താമസിച്ച് എന്നെന്നും ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കണം എന്ന് അയാൾ കരുതുന്നു. അതാണ് രജോ ഗുണത്തിന്റെ പ്രഭാവം. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. തമോ ഗുണം വർദ്ധിച്ചു വരുമ്പോൾ ഒരാളിൽ, കാരണം അയാൾക്ക് ജ്ഞാനമേ ഇല്ല, അജ്ഞാനത്തിലാണ്, അതുകൊണ്ട് അയാൾക്ക് തേജസ്സും ഉണ്ടാകുന്നില്ല. ജ്ഞാനം വർദ്ധിക്കുമ്പോഴാണ് തേജസ് കാണപ്പെടുന്നത്, മുഖത്തിൽ ആ ജ്ഞാനത്തിന്റെ പ്രഭാവമായിട്ട് തേജസ് കാണപ്പെടുന്നത്. പക്ഷെ അജ്ഞാനം വർദ്ധിക്കുമ്പോൾ ഉന്മാദാവസ്ഥയിൽ മുഖമെല്ലാം തേജസ്സില്ലായ്മയോടെ കാണപ്പെടുന്നു. വ്യാമോഹത്തിന്റെ പ്രഭാവം, അജ്ഞാനമാണ് പൂർണ്ണമായിട്ടും. അങ്ങനെയുള്ളവരാണ് താമസികതയുടെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. ഇനി ഈ ഗുണങ്ങളോടുകൂടി മരിക്കുന്നവർക്ക് അവരുടെ വിധി എന്താണ്? യഥാസത്വേ പ്രവൃദ്ധേതു പ്രളയം യാതി ദേഹഭൃത് യഥോത്തമവിധാം ലോകാൻ അമലാൻ പ്രതിപദ്യതേ. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് എത്തുന്നു. അവർക്ക് സ്വർഗലോകത്തിന് മുകളിലോട്ട് എല്ലാ ലോകങ്ങളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. കാരണം അവിടെ സത്വഗുണത്തിന്റെ പ്രഭാവം കൂടുതലുള്ള ലോകങ്ങളാണ്. സ്വർഗലോകത്തിന് മുകളിലേക്ക് അവിടെ പുണ്യകർമ്മങ്ങൾ ചെയ്തവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അതുകൊണ്ട് അമലാൻ എന്ന് പറഞ്ഞിരിക്കുന്നു. അമലാൻ എന്ന് പറയുമ്പോൾ ഒരിക്കലും പാപകർമ്മങ്ങൾ ചെയ്യാത്ത വിശുദ്ധങ്ങളായിട്ടുള്ള ഗ്രഹങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. സത്വഗുണ സമ്പന്നൻ ബ്രഹ്മലോകം, ജനലോകം മുതലായ ഉത്തമ ഗ്രഹങ്ങളിൽ എത്തിച്ചേർന്ന് ദേവതുല്യമായ ആനന്ദം അനുഭവിക്കും. അമലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജസ്തമോ ഗുണങ്ങൾ തീണ്ടാത്ത ലോകങ്ങൾ. ഉപരിലോകങ്ങളെല്ലാം തന്നെ സത്വഗുണത്തിൽ അധിഷ്ഠിതമാണ്. ഭൗതിക ലോകത്തിൽ മാലിന്യങ്ങളുണ്ട്. ഇവിടെ ഏറ്റവും പരിശുദ്ധമായ സത്വഗുണമാണ്. എന്നാൽ ഉപരിലോകങ്ങളിൽ സത്വഗുണം മാത്രമേ ഉള്ളൂ. ഇവിടെ എല്ലാ ഗുണങ്ങളും മിശ്രിതമാണ്. അപ്പോൾ സത്വഗുണത്തോടു കൂടി, ആ മാനസികാവസ്ഥയോടുകൂടി ഒരാൾ മരിക്കുകയാണെങ്കിൽ അയാൾക്ക് ഉപരിലോകങ്ങളിൽ പോകാൻ സാധിക്കും. രജസി പ്രളയം ഗത്വാ കർമ്മസംഗിഷു ജായതേ തഥാ പ്രളീനസ്തമസി മൂഢയോനിഷു ജായതേ. രജോ ഗുണത്തോടെയാണ് ഒരാൾ മരിക്കുന്നത് എങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഇടയിൽ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ട് പിറക്കും. അതായത് മൃഗങ്ങളുടെ സ്വഭാവമാണ് തമോ ഗുണം. ആ തമോ ഗുണത്തോടു കൂടി ഒരാൾ മരിക്കുമ്പോൾ അയാൾ മൃഗങ്ങളായിട്ട് ജനിക്കുന്നു. രജോ ഗുണം സാധാരണ കർമ്മം ചെയ്യുന്ന ഭൂമിയിലെ മനുഷ്യരുടെ ഗുണമാണ്. അപ്പോൾ ആ രജോ ഗുണത്തോടു കൂടി ഒരാൾ മരിക്കുകയാണെങ്കിൽ വീണ്ടും അതുപോലെ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിലേക്ക് ഒരാൾ ജനിക്കുന്നു. കർമ്മണഃ സുഹൃതസ്യാഹുഃ സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസഃ ഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണ് എന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവും. സത്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലമാണ് സാത്വിക ഗുണം. അത് നമ്മളെ നിർമ്മലം, അതായത് പരിശുദ്ധതയിലേക്ക് നയിക്കുന്നു.
രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാണ്. കാരണം ഒരാൾ എത്രമാത്രം കഠിന പ്രയത്നം ചെയ്താലും അയാളുടെ യോഗത്തിനനുസരിച്ച്, അയാളുടെ കർമ്മ ഫലത്തിനനുസരിച്ച് മാത്രമേ അയാൾക്കെല്ലാം ലഭിക്കുന്നുള്ളൂ. അപ്പോൾ അതിന്റെ ഫലം തീർച്ചയായിട്ടും ദുഃഖമാണ്. പരിപൂർണതയിലേക്ക് എത്താൻ സാധ്യമല്ല. അയാളുടെ ആഗ്രഹപ്രകാരം എല്ലാം നടക്കണമെന്നില്ല. തമോ ഗുണമാണെങ്കിലോ പൂർണ്ണമായിട്ടും അജ്ഞാനം. സത്വാസഞ്ചായതേ ജ്ഞാനം രജസോ ലോഭയേവച പ്രമാദമോഹൗ തമസോ ഭവതോ അജ്ഞാനമേവച. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും തമസിൽ നിന്ന് രജസിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. അപ്പോൾ സത്വഗുണത്തിൽ നിന്ന് ജ്ഞാനം, രജസത്തിൽ നിന്ന് ലോഭം. ലോഭം എന്ന് പറഞ്ഞാൽ അത്യാർത്തി, ധനം സമ്പാദിക്കാനുള്ള അതിയായ മോഹം, അതാണ് ലോഭം. പ്രമാദം, താമസിക ഗുണത്തിൽ നിന്ന് അജ്ഞാനം ഉളവാകുന്നു. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസാഹ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസാഹ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ ഗുണത്തിൽ നിന്നെല്ലാം മുക്തനാകുന്നത് എങ്ങനെ എന്നാണ് അടുത്ത സെക്ഷനിൽ ഭഗവാൻ പറയുന്നത്. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദൃഷ്ടാന് പശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോതി ഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങൾ അല്ലാതെ വേറെ കർത്താവില്ല എന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാനെ അറിയുകയും ചെയ്തവൻ ഭഗവാന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ഗുണത്തിൽ നിന്ന് മോചനം? കാരണം ഈ പ്രകൃതിയിൽ കാണപ്പെടുന്ന, പ്രകൃതി എന്ന് പറയുമ്പോൾ ഭഗവാൻ പറയുന്നത് ബ്രഹ്മലോകം മുതൽക്ക് താഴെയുള്ള എല്ലാ ലോകങ്ങളിലും ഈ ഗുണങ്ങളുടെ പ്രഭാവം കാണാൻ സാധിക്കും. ഇപ്പോൾ ഉപരിലോകങ്ങളിലാണെങ്കിലും അവിടെ സത്വഗുണമുണ്ട്. അപ്പോൾ ഗുണത്തിന്റെ പ്രഭാവത്തിലാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഭൗതികമായ ഈ ശരീരം പ്രവർത്തിക്കുന്നത് ഈ ഗുണത്തിന്റെ പ്രഭാവത്തിലാണ്. ഈ ഗുണത്തിന്റെ പ്രഭാവമല്ലാതെ അവരാണ് കർത്താക്കൾ, അല്ലാതെ ശരീരമല്ല കർമ്മം ചെയ്യുന്നത്. ശരീരത്തെ കർമ്മം ചെയ്യാൻ ഗുണങ്ങൾ പ്രേരിപ്പിക്കുകയാണ് എന്ന് മനസ്സിലാക്കണം. ജീവാത്മാവല്ല കർമ്മം ചെയ്യുന്നത്. അങ്ങനെ ഗുണങ്ങളാണ് ഓരോ കർമ്മത്തിനും ഹേതു എന്ന് മനസ്സിലാക്കുകയും ആ ഗുണത്തിൽ നിന്നുള്ള മോചനം ഭഗവാനെ ശരണം പ്രാപിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുന്നവൻ ആധ്യാത്മിക തലത്തെ പ്രാപിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് ശരിയായിട്ടുള്ള ജ്ഞാനം. യഥാർത്ഥ ജ്ഞാനം എന്നാൽ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എല്ലാ കർമ്മത്തിന്റെയും കർത്താവ്. ഭഗവാൻ ഗുണാതീതനാണ്. ആ ഗുണങ്ങളെ ഭഗവാൻ നിയന്ത്രിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ത്രിഗുണ പ്രേരിതങ്ങളായ സർവകർമ്മങ്ങളെയും അതിക്രമിക്കുന്നത് എങ്ങനെ? അവയെപ്പറ്റി യോഗ്യതയുള്ളവരിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കണം. ആരാണ് യഥാർത്ഥ ആധ്യാത്മിക ആചാര്യൻ? കൃഷ്ണൻ. ഭഗവാൻ കൃഷ്ണൻ ഇവിടെ പറഞ്ഞു തരുന്നു എങ്ങനെ ഗുണങ്ങളെ അതിക്രമിക്കണമെന്ന്. അത് മനസ്സിലാക്കി നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഗുണാനേതാനതീത്യത്രീൻ ദേഹി ദേഹസമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖൈർ വിമുക്തോ അമൃതമശ്നുതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതത്വം ആസ്വദിക്കാം. അതായത് ഈ ശരീരം ഉള്ളപ്പോൾ തന്നെ ഈ ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചാൽ, ആത്മജ്ഞാനം ലഭിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ, ആ ശരീരം ഉള്ളപ്പോൾ തന്നെ ആ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ സ്വരൂപസ്ഥിതിയെ പ്രാപിക്കാനും അങ്ങനെ അമരത്വം അല്ലെങ്കിൽ പുനർജന്മം, ഇനിയൊരു ജന്മം ഇല്ലാതെ ഭഗവാനിലേക്ക് ചേരാനും സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അർജുനന്റെ ചോദ്യമാണ്. ഇനി ഒരു 5 ശ്ലോകമേ ഉള്ളൂ. ഇതും കൂടെ കഴിച്ചിട്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. അർജുനൻ ചോദിക്കുന്നു, കൈർലിംഗൈ സ്ത്രീൻ ഗുണാനേതാനതീതോ ഭവതി പ്രഭോ കിമാചാരഃ കഥം ചെയ്താം സ്ത്രീൻ ഗുണാനതി വർത്തതേ. അർജുനൻ ചോദിച്ചു, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു എന്നാണ് അർജുനന്റെ ചോദ്യം. അതായത് ഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ, അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അയാൾ എങ്ങനെ ഗുണങ്ങളെ അതിക്രമിച്ചു,
അതാണ് അർജുനന്റെ ചോദ്യം. അപ്പോൾ ഭഗവാന്റെ ഉത്തരമാണ്, ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പ് ഉണ്ടാകുന്നില്ലയോ? അതായത് 3 ഗുണങ്ങളുടെ പ്രഭാവത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പ്രകാശത്തിന്റെ സാന്നിധ്യം, സത്വഗുണത്തിന്റെ സാന്നിധ്യം, ആസക്തി രജോ ഗുണത്തിന്റെ സാന്നിധ്യം, വ്യാമോഹം തമോ ഗുണത്തിന്റെ സാന്നിധ്യം. ഇത് 3ഉം ഒരു മനുഷ്യനിൽ കാണപ്പെടുന്നുണ്ടെങ്കിലും ആ ആത്മജ്ഞാനം ലഭിച്ച വ്യക്തിക്ക് ആ ഗുണത്തിന്റെ പ്രഭാവങ്ങളാൽ ശരീരം പ്രവർത്തിക്കുമ്പോൾ അതിൽ വെറുപ്പുണ്ടാകുന്നില്ല. കാരണം അദ്ദേഹം അതിനെയെല്ലാം അതിക്രമിച്ചിരിക്കുന്നു, ഗുണങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു. ശരീരം എന്ത് ചെയ്താലും അദ്ദേഹത്തിന് അത് വേറിട്ട് കാണുവാൻ സാധിക്കുന്നു. സ്വയം ശരീരമല്ല എന്നുള്ള അവബോധത്തിലേക്ക് ഉയർന്നിരിക്കുന്നു അദ്ദേഹം. അവയുടെ അസാന്നിധ്യത്തിൽ, അതായത് ഗുണങ്ങളുടെ പ്രഭാവം ഇല്ലെങ്കിൽ ആ പ്രഭാവം വേണമെന്ന് ആഗ്രഹിക്കുന്നില്ലയോ? പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ, അതായത് ഗുണങ്ങളുടെ പ്രഭാവം മൂലം ഇന്ദ്രിയങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം തോന്നുകയാണെങ്കിൽ അതിൽ ഒരിക്കലും ചാഞ്ചല്യം ഉണ്ടാകുന്നില്ല, മനസ്സ് പ്രക്ഷുബ്ധമാകുന്നില്ല, മനസ്സ് സമവായത്തോടു കൂടിയിരിക്കുന്നു. പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അധീനനുമായിരിക്കുന്നുവോ, ആ ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് എന്റെ ശരീരം ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവയ്ക്ക്, ആ ഗുണങ്ങൾക്ക് അധീനനാകാതെ അവയെല്ലാം അതിക്രമിച്ചിരിക്കുന്ന വ്യക്തി, കൂടാതെ ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ? അതായത് കല്ലും സ്വർണവും വെള്ളിയും എല്ലാം തന്നെ ശരീരസുഖത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ശരീരബോധത്തിൽ നിന്ന് മുക്തനായ ഒരാൾക്ക് അതെല്ലാം വെറും മൺകട്ട പോലെയാണ് എന്ന്. ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ? ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അതായത് അദ്ദേഹം പൂർണ്ണമായിട്ടും ആധ്യാത്മിക ജ്ഞാനത്തിൽ ശരീരബോധത്തിൽ നിന്ന് മുക്തനായി താൻ ഭഗവത് അംശമായിട്ടുള്ള ഭഗവത് ദാസനായ ജീവാത്മാവാണ് എന്നുള്ള അവബോധത്തിൽ സ്ഥിരപ്രതിഷ്ഠനായിട്ടുള്ള വ്യക്തി. അദ്ദേഹത്തിന് ഭൗതികമായ ഗുണങ്ങളുടെ അധീനതയിൽ ഒരിക്കലും ആകുന്നില്ല. ഗുണങ്ങളുടെ പ്രഭാവത്തെ പ്രത്യേകം മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് ശരീരത്തിനുണ്ടാകുന്ന സുഖദുഃഖങ്ങളിൽ ഒന്നും തന്നെ ചാഞ്ചല്യമില്ലാതെ സമാവസ്ഥയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന വ്യക്തി, അദ്ദേഹമാണ് ഗുണാതീതൻ എന്ന് ഭഗവാൻ പറയുന്നത്. ഇനി എങ്ങനെ ഗുണങ്ങളെ അതിക്രമിക്കാം എന്ന് ഭഗവാൻ പറയുന്നു. മാംസയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവത്തെ സഗുണാൻ സമതി ഇത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിൽ എത്താം. അപ്പോൾ എങ്ങനെയാണ് ആ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ഭഗവാനെ പ്രാപിക്കുന്നത്? മാംസയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ. അവ്യഭിചാരിണി ഭക്തി, അതായത് അനന്യമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള ഭക്തി. അതിനിടയിൽ ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ കയറാൻ പാടില്ല. ഭഗവാനും ഭക്തനും മാത്രം. അങ്ങനെ പരിശുദ്ധമായിട്ടുള്ള ഭക്തിയോടുകൂടി ആര് ഭഗവാനെ സേവിക്കുന്നുവോ അവർക്ക് ഈ ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുന്നു. കാരണം ഗുണങ്ങൾ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ആ ഭഗവാനെ ആര് സേവിക്കുന്നുവോ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഗുണങ്ങളെ മറികടക്കുവാനായിട്ട് സാധിക്കുന്നു. ഭൗതിക ലോകം പ്രകൃതിയിലെ ത്രിഗുണങ്ങൾക്ക് വഴങ്ങിയാണ് പ്രവർത്തിച്ചു പോരുന്നത്. ഈ പ്രകൃതി ഗുണങ്ങളുടെ പ്രവർത്തനങ്ങൾ നമ്മെ അലട്ടാതെ നോക്കണം. അവയിൽ മനസ്സ് വെക്കുന്നതിന് പകരം കൃഷ്ണകർമ്മങ്ങളിലേക്ക് മനസ്സിനെ തിരിച്ചുവിടുക. കൃഷ്ണകർമ്മങ്ങൾ എന്നാൽ ഭക്തിയോഗം. സദാ കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെ കൃഷ്ണന് സ്വാത്മാർപ്പണം ചെയ്യുന്നവന് പ്രകൃതി ഗുണങ്ങളെ വേഗത്തിൽ അതിക്രമിക്കാൻ സാധിക്കും. ജീവസത്ത ആധ്യാത്മിക തലത്തിൽ സ്വർണത്തെ പോലെയും ഗുണത്തിൽ കൃഷ്ണനെ പോലെയുമാണ്. അപ്പോൾ അങ്ങനെ ഭക്തിയോഗത്തിന് ഭഗവാൻ വേണം, ഭക്തൻ വേണം. അവർക്ക് തമ്മിൽ പരസ്പര പ്രേമവും ഉണ്ടാകണം. സർവേശ്വരന്റേതായ അതീന്ദ്രിയ അവസ്ഥയിൽ നിലകൊള്ളുന്നവർക്ക് അവിടുത്തെ സേവിക്കാൻ കഴിയും. അതായത് ഭഗവാൻ ഒരു സ്വർണ ഖനിയാണെങ്കിൽ
ജീവാത്മാക്കൾ അതിലുള്ള ഓരോ തരി സ്വർണമാണ്, സ്വർണത്തരിയാണ്. അപ്പോൾ ഭഗവാനിലുള്ള എല്ലാ ഗുണങ്ങളും ജീവാത്മാവിലും ഉണ്ട്. പക്ഷെ ഒരു തരി മാത്രം എങ്കിലും അത് മതി ജീവാത്മാവിന് തന്റെ സ്വന്തം പരിശുദ്ധമായ അവബോധത്തിൽ ആ ഗുണങ്ങളെ എല്ലാം തന്നെ ജീവാത്മാവിന് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഗുണങ്ങളെ മറികടക്കാതെ ജീവാത്മാവിന് തന്റെ പരിശുദ്ധമായ അവബോധത്തെ വീണ്ടെടുക്കാൻ സാധ്യമല്ല. അതിനു വേണ്ടിയിട്ട് ആ ഗുണങ്ങളെ മറികടക്കാൻ ഭഗവാനെ പരിശുദ്ധമായ ഭക്തി കൊണ്ട് സേവിക്കുകയാണെങ്കിൽ ഗുണങ്ങളെ മറികടന്ന് ആ ജീവാത്മാവിന് തന്റെ പരിശുദ്ധമായ അവസ്ഥയെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ത്രിഗുണങ്ങളെ അതിക്രമിക്കുന്ന പ്രക്രിയ എന്താണ്? ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം. അവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മപദത്തിലെത്താം. ബ്രഹ്മപദം എന്ന് കഴിഞ്ഞാൽ ആധ്യാത്മികമായിട്ടുള്ള ആ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനുള്ള ആദ്യത്തെ പടിയാണ് ബ്രഹ്മപദം. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ 3 വിധത്തിൽ ഭഗവാനെ പരമസത്യത്തെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അപ്പോൾ ആധ്യാത്മികതയുടെ ആദ്യത്തെ പടിയാണ് ബ്രഹ്മസാക്ഷാത്കാരം. രണ്ടാമത്തെ പടിയാണ് പരമാത്മ സാക്ഷാത്കാരം. ഏറ്റവും ഉന്നതമായ അവസ്ഥയാണ് ഭഗവത് സാക്ഷാത്കാരം. അപ്പോൾ ത്രിഗുണങ്ങളെ അതിക്രമിച്ച ഉടനെ ജീവാത്മാവിന് താൻ ഈ ശരീരമല്ല, ഭഗവത് അംശമായ ആധ്യാത്മികനായ ജീവാത്മാവാണ് എന്നുള്ള അവബോധം ഉണ്ടാകുന്നു. ആ അവബോധം ഉണ്ടാകുന്ന അവസ്ഥയാണ് ബ്രഹ്മപദം. ആ ബ്രഹ്മപദവും ഭഗവാനിൽ തന്നെ പ്രതിഷ്ഠിതമാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ബ്രഹ്മണോഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യൈകാന്തികസ്യ ച. ആ ബ്രഹ്മഭൂത അവസ്ഥയിൽ ജീവാത്മാവിന് താൻ ശാശ്വതനാണ്, ഒരിക്കലും നശിക്കാത്തവനാണ്, ആധ്യാത്മികനാണ് എന്നുള്ള അറിവ് ലഭിക്കുന്നു. അതാണ് ആധ്യാത്മികതയുടെ ആദ്യത്തെ പടി. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പോൾ ആ ബ്രഹ്മപദത്തിലേക്ക് ജീവാത്മാവിന് ഉയരാൻ സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഗുണങ്ങളെ മറികടന്നു കഴിഞ്ഞാൽ ഭക്തിയുത സേവനമാണ് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള മാർഗം. അതിൽ ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ എല്ലാ സവിശേഷതകളും ഉൾപ്പെടുന്നു. തൈത്തരീയ ഉപനിഷത്ത് വിവരിക്കുന്നു, ആനന്ദ സംഭരണിയാണ് കൃഷ്ണൻ. അവിടുത്തെ അറിഞ്ഞവർ യഥാർത്ഥത്തിൽ ആനന്ദം അനുഭവിക്കുന്നു. ഷഡൈശ്വര്യ സമ്പന്നനാണ് കൃഷ്ണൻ. ഭക്തൻ ഭഗവാനെ സമീപിക്കുമ്പോൾ ഈ 6 ഐശ്വര്യങ്ങളുടെ കൈമാറ്റം ഉണ്ടാകുന്നു. അപ്പോൾ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞ, ഭഗവത് അംശമാണ് താൻ എന്നുള്ള അറിവ് ലഭിച്ചു കഴിഞ്ഞ ഭക്തന് ഭഗവാന്റെ ആ 6 ഐശ്വര്യങ്ങൾ, ഷഡൈശ്വര്യങ്ങൾ, അതായത് ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ യശസ്യ ജ്ഞാന വൈരാഗ്യയോശൈവ, ആ 6 ഗുണങ്ങൾ, ഐശ്വര്യം, യശസ്, വീര്യം, സൗന്ദര്യം, ശക്തി, വൈരാഗ്യം, ഈ 6 ഗുണങ്ങളും ആ ജീവാത്മാവിന് അനുഭവിക്കാൻ കഴിയുന്നു. ഭക്തിയുത സേവനത്തോടൊപ്പം ശാശ്വതമായ ആനന്ദവും ശാശ്വതമായ ജീവിതവും ഉണ്ടാകുന്നു. ഭക്തിയുത സേവനത്തിൽ ബ്രഹ്മസാക്ഷാത്കാരവും ശാശ്വതത്വവും അക്ഷയത്വവും ഉൾക്കൊള്ളുന്നു. അങ്ങനെയുള്ള ഭക്തിയുത സേവനം എങ്ങനെ സഹായിക്കുന്നു? ആ ബ്രഹ്മ സാക്ഷാത്കാരത്തിന് അതീന്ദ്രിയാവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുന്നു. ഭൗതിക പ്രകൃതിയെ കീഴടക്കണം എന്ന നിയമവിരുദ്ധമായ ആഗ്രഹം നീങ്ങുന്നു. നവവിധ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നു. അങ്ങനെ ബ്രഹ്മാനുഭൂതിയിൽ നിലയുറപ്പിക്കുന്ന ഭക്തൻ ഗുണം കൊണ്ട് ഭഗവത് സദൃശനാണ്. ഈ ത്രിഗുണങ്ങളോടുള്ള ബന്ധം കൊണ്ടാണ് ഭൗതിക ലോകത്തെ കീഴടക്കണം എന്ന ആഗ്രഹം ജീവൻ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ ആഗ്രഹം അധപതനത്തിന് കാരണമാകുന്നു. പ്രകൃതിയ ബ്രഹ്മം തന്നെയാണെങ്കിലും ജീവസത്തയ്ക്ക് ഭൗതിക ലോകത്തെ കീഴടക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ജീവസത്തയ്ക്ക് ഭഗവാനെ പോലെ തനിക്കും എല്ലാം ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് ഭഗവാൻ ജീവാത്മാക്കളെ ഈ പ്രപഞ്ചത്തിലേക്ക് പറഞ്ഞു വിടുന്നു. ഇവിടെ സ്വയം ആസ്വദിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്നു. അങ്ങനെ ഓരോ ജീവാത്മാവിനും ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാനും തനിക്ക് പ്രത്യേകമായിട്ടെല്ലാം ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടാകുന്നു. ആ ആഗ്രഹങ്ങളാണ് ജീവാത്മാക്കളെ ഇങ്ങനെ ജന്മജന്മാന്തരങ്ങളായിട്ട് ഇവിടെ ബന്ധനത്തിലാക്കുന്നത്.
അപ്പോൾ എപ്പോഴാണോ ഭഗവാന്റെ ഭക്തന്മാരുടെ സത്സംഗം ഉണ്ടായിട്ട് നമുക്ക് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് നമുക്ക് ഈ ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കും. അങ്ങനെ ആ ബ്രഹ്മഭൂത അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും എന്നാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ ഈ ബ്രഹ്മ സാക്ഷാത്കാരം അപൂർണമാണ്. ഭഗവത് സാക്ഷാത്കാരമാണ് ശാശ്വതമായിട്ടുള്ളത്. ആ ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് എങ്ങനെ നമുക്ക് കടക്കാൻ സാധിക്കും എന്നുള്ളതാണ് അടുത്ത അധ്യായത്തിൽ പുരുഷോത്തമ യോഗം, പരമാത്മ സാക്ഷാത്കാരം, പരമാത്മാവിനെ വിശദീകരിക്കുന്നു ഭഗവാൻ. ഈ അധ്യായത്തിൽ ആധ്യാത്മികതയെ 3 ഗുണങ്ങളെ മറികടന്ന് എങ്ങനെ ബ്രഹ്മസാക്ഷാത്കാരം സ്ഥാപിക്കാം. അടുത്തത് പുരുഷോത്തമ യോഗത്തിൽ ആ പരമാത്മാവിനെ കുറിച്ച് ഭഗവാൻ വിശദീകരിക്കുന്നു. ആ പരമാത്മാവിന്റെ എല്ലാ ഗുണങ്ങളും അദ്ദേഹം എന്തുകൊണ്ട് പുരുഷോത്തമനാണ് എന്ന് വിവരിക്കുന്നു. ആ പുരുഷോത്തമനെ മനസ്സിലാക്കുന്നവർ, ആ ഭഗവാന് ശരണാഗതരാകുന്നവർ, അവരാണ് പൂർണ്ണമായിട്ടും ബുദ്ധിമാന്മാർ എന്ന് ഭഗവാൻ പറയുന്നു. അവർക്ക് പൂർണ്ണമായിട്ടും ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത വിധത്തിൽ ഭഗവത് ധാമത്തിലേക്ക് പോകാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയും. അങ്ങനെ 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗമാണ്. അത് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് എടുക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കും.